രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമോ ആചാര്യപാദായ നിതായ് കൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമധാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 1 ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. കഴിഞ്ഞ അധ്യായം നമ്മൾ യജ്ഞം ദാനം തപസ്, ഇത് ത്രിഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ ഏത് രീതിയിലാണ് എങ്ങനെയൊക്കെയാണ് ഈ യജ്ഞം ദാനം തപസ്സും ചെയ്യുന്നത്, ഓരോ ഗുണത്തിൽപ്പെട്ടവരും ഓരോ ഗുണത്തിലും എങ്ങനെയാണ് ഈ 3 കാര്യങ്ങളും ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കി. പിന്നെ ഭഗവാനിലെ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞം ആയിക്കോട്ടെ, ദാനവും തപസ്സും ഒക്കെ എന്താണ് അസത്ത് എന്ന് പറയപ്പെടുന്നു. എന്ത് കർമ്മവും ആയിക്കോട്ടെ, അത് യജ്ഞം ദാനം തപസ് എന്താണെന്നുള്ളത് വാങ്മയ തപസ്, നമ്മൾ ഓരോ തപസ്സുകളെ കുറിച്ചും യജ്ഞങ്ങളെ കുറിച്ചും ദാനങ്ങളെ കുറിച്ചും ഒക്കെ മനസ്സിലാക്കി. അപ്പൊ ഇത്തരം കർമ്മങ്ങളൊക്കെ നമ്മൾ ഭഗവാൻ അർപ്പിച്ച് ചെയ്തെങ്കിൽ മാത്രമേ അതിന് സാഫല്യം ഉണ്ടാവുന്നുള്ളൂ. ഇല്ലെങ്കിൽ എന്താണ്, അത് വീണ്ടും നമ്മളെ ആ ജനന മരണ ചക്രത്തിൽ വീണ്ടും വീണ്ടും നമ്മളെ ബന്ധിക്കുന്ന കർമ്മങ്ങളായി തീരും. അതുകൊണ്ട് കൃഷ്ണാവബോധം പരിശീലിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് നമ്മൾ വീണ്ടും ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കിയത്. അടുത്തത് 18ാമത്തെ ശ്ലോകം, സന്യാസത്തിന്റെ പരിപൂർണത. ഭഗവത്ഗീതയുടെ അവസാനത്തെ അധ്യായം, ജ്ഞാനയോഗത്തിന്റെ അവസാന ഭാഗം. അർജുന ഉവാച സന്യാസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഹൃഷീകേശ പൃഥക് കേശി നിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയുവാൻ ആഗ്രഹമുണ്ട്. ഭഗവാനെ ഇവിടെ ഹൃഷികേശ, കേശി നിഷൂദന എന്നിങ്ങനെ അർജുനൻ സംബോധന ചെയ്തിട്ടുണ്ട്. ഹൃഷികേശൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്. കേശി നിഷൂദൻ, കേശി എന്ന അസുരനെ വധിച്ചതുകൊണ്ട് ഭഗവാന് കേശവൻ എന്ന പേര് വന്നു. ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം, ത്യാഗം എന്താണ്, സന്യാസം എന്താണ്, അതിന്റെ ഉദ്ദേശം എന്താണ് എന്ന് അറിയാൻ ആഗ്രഹമുണ്ട് എന്ന് അർജുനൻ ഭഗവാനോട് പറയുന്നു. 2ാമത്തെ ശ്ലോകം, ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഃ സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണാഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇവിടെ സന്യാസം എന്തെന്നും ത്യാഗം എന്തെന്നും അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ ഉത്തരം നൽകുകയാണ്. സന്യാസം എന്ന് പറയണമെങ്കിൽ സന്യാസിമാർ എങ്ങനെയായിരിക്കണം? അവര് ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ആ ഫലത്തെ ആഗ്രഹിക്കാൻ പാടില്ല. പൂർണ്ണമായിട്ടും കർമ്മത്തിന്റെ ഫലത്തെ ത്യജിച്ച്
വ്യക്തികളായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ സ്വീകരിക്കണം, സന്യാസാശ്രമത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള അങ്ങനെ ഒരു ആഗ്രഹമേ സന്യാസിമാർക്ക് ഉണ്ടാവില്ല. അപ്പം ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പം എല്ലാ കർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുക. അപ്പൊ ത്യാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഫലങ്ങൾക്ക് എല്ലാ കർമ്മങ്ങളും ചെയ്തിട്ട് അതിന്റെ ഫലം ആഗ്രഹിക്കുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? നമ്മൾ വീണ്ടും ആ കർമ്മത്താൽ ബന്ധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അത് കൂടാതെ നമ്മളില് പലതരത്തിലുള്ള മാലിന്യങ്ങൾ വന്നു കൂടുകയും ചെയ്യും. പക്ഷെ ആ കർമ്മത്തിന്റെ ഫലത്തെ ത്യജിക്കുക എന്ന് പറയുന്നതാണ് യഥാർത്ഥമായിട്ടുള്ള ത്യാഗം എന്ന് പറയുന്നത്. ത്യജിക്കുന്നതിനെയാണ്. ബുദ്ധിമാന്മാർ എന്ന് പറഞ്ഞാൽ എന്താണ്? കൃഷ്ണാവബോധം മനസ്സിലാക്കുക, അല്ലെ കൃഷ്ണാവബോധം പരിശീലിക്കുന്നവരൊക്കെ ബുദ്ധിമാന്മാർ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഭഗവാനിലേക്ക് ശ്രദ്ധ തിരിക്കാൻ കഴിയുന്നവരാണ് ബുദ്ധിമാന്മാര്. അപ്പൊ സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെ ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നു. എല്ലാ കർമ്മങ്ങളുടെ ഫലങ്ങളെ ഉപേക്ഷിക്കുന്ന സന്യാസം. അപ്പൊ രണ്ടും ഒന്ന് തന്നെയാണ് അല്ലെ. ത്യാഗം എന്ന് പറയുന്നത് മറ്റെന്ത് തന്നെ ത്യജിച്ചിട്ടും കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലത്തെ ത്യജിച്ചെങ്കിൽ മാത്രമേ അത് യഥാർത്ഥ ത്യഗമാകുന്നുള്ളൂ. മറ്റേതൊക്കെ എന്താണ്? നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്തു കൊണ്ടിരിക്കുന്നത്. കർമ്മഫലങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. എന്നാൽ ആ ആഗ്രഹങ്ങളെ ത്യജിച്ചെങ്കിൽ മാത്രമേ അത് യഥാർത്ഥത്തിലുള്ള ത്യാഗമാകുന്നുള്ളൂ. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അടുത്തത് നാലാമത്തെ ശ്ലോകം. ത്യാജ്യം ദോഷവദിത്യേകേ കർമ്മ പ്രാഹുർമനീഷിണഃ യജ്ഞദാന തപകർമ്മ നത്യാജമിതി ചാപരേ. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകിയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. ശ്ലോകം 3 തന്നെയാണത്. ഓക്കെ. യജ്ഞം, ദാനം, തപസ് എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പം വൈദിക ഗ്രന്ഥങ്ങളിൽ പലതരത്തിലുള്ള കർമ്മങ്ങളെ കുറിച്ച് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. പലർക്കും പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണ്. അപ്പൊ ബുദ്ധിമാന്മാരായിട്ടുള്ളവർ പറയുന്നത് എന്താണ്? എല്ലാ കർമ്മങ്ങളും ദോഷങ്ങൾ ഉളവാക്കുന്നവയാണ്. നല്ലതായാലും ശരി, ചീത്തയാണെങ്കിലും ശരി, എല്ലാ കർമ്മങ്ങൾക്കും ദോഷമുള്ളത് കൊണ്ട് അതിനെ ത്യജിക്കണമെന്നാണ് ബുദ്ധിമാന്മാരായിട്ടുള്ള അല്ലെങ്കിൽ ഭക്തന്മാരായിട്ടുള്ളവർ, അല്ലെങ്കിൽ എന്താണ് ഭക്തിയുത സേവനം ചെയ്യുന്ന അല്ലെങ്കിൽ കൃഷ്ണാവബോധം പരിശീലിക്കുന്ന വൈഷ്ണവരായിട്ടുള്ളവർ പറയുന്നത്. യജ്ഞം, ദാനം, തപസ് എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അടുത്തത് 4-ാമത്തെ ശ്ലോകം. നിശ്ചയം ശൃണുമേ തത്ര ത്യാഗേ ഭരത സത്തമാത്യാഗോ ഹി പുരുഷവ്യാഘ്ര ത്രിവിധ സംപ്രകീർത്തിതഃ. ഹേ ഭാരതശ്രേഷ്ഠ, ത്യാഗത്തെക്കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷവ്യാഘ്രമേ, ത്യാഗം 3 വിധമാണെന്ന് 3 വിധമെന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പോ ത്യാഗത്തെ പറ്റി പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ട് എന്ന് പറയുകയാണ്. അപ്പം ഋഷിമാർക്ക് ഒരു അഭിപ്രായമുണ്ട്, ബുദ്ധിമാന്മാരായിട്ടുള്ള കൃഷ്ണാവബോധസ്ഥരായിട്ടുള്ള വൈഷ്ണവർക്ക് മറിച്ചൊരു അഭിപ്രായമുണ്ട്. അപ്പം ഇങ്ങനെ പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട്. അപ്പൊ ത്യാഗത്തെക്കുറിച്ച് ഭഗവാൻ നിർണയിക്കുന്ന ഭഗവാന്റെ മഹാത്മാക്കളായിട്ടുള്ള പലരും, ബുദ്ധിമാന്മാരായിട്ടുള്ള പലരും ഇങ്ങനെ അഭിപ്രായപ്പെടുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. പക്ഷെ ഭഗവാൻ പറയുന്നതാണ് നമ്മൾ അവസാനമായിട്ട് കണക്കിലെടുക്കേണ്ടത്. ഇതിനു മുമ്പ് പറഞ്ഞ പല കാര്യങ്ങളും എന്തൊക്കെയാണ്? ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നു ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞു. വിദ്വാൻമാര് പറയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വിദ്വാൻമാർ എന്നൊക്കെയുള്ള പദം ഉപയോഗിച്ചുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത്. പക്ഷെ എന്നിട്ട് അവസാനം ഭഗവാന്റെ അഭിപ്രായം അല്ലെങ്കിൽ ഭഗവാന്റെ മതം എന്താണ്? ത്യാഗത്തെക്കുറിച്ച് ഭഗവാന്റെ അവസാനമായിട്ടുള്ള വിധി നിർണയം കേൾക്കൂ. ഹേ പുരുഷ വ്യാഘ്രമേ എന്നാണ് ഇവിടെ അർജുനനെ സംബോധന ചെയ്തിരിക്കുന്നത്. ത്യാഗം 3 വിധം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ധർമ്മശാസ്ത്രങ്ങളിൽ ഭഗവാന്റെ തന്നെ നിയമസംഹിതയായിട്ടുള്ള വേദശാസ്ത്രങ്ങളില് ആ ധർമ്മത്തെക്കുറിച്ച് 3 വിധമാണ് പ്രസ്താവിച്ചിട്ടുള്ളത് എന്ന് ഭഗവാൻ പറയുകയാണ്. അപ്പം ത്യാഗത്തെപ്പറ്റി ഋഷിമാർക്കായിക്കോട്ടെ മറ്റ് മഹാത്മാക്കൾക്കൊക്കെ പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട്. പക്ഷെ ഇവിടെ ഭഗവാൻ തന്റെ സ്വന്തം അഭിപ്രായം വെളിപ്പെടുത്തുന്നത് കൊണ്ട് അത് തന്നെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്, നമ്മൾ അന്തിമമായിട്ട് എടുക്കേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഭഗവാന്റെ നിശ്ചയപ്രകാരമാണ് എല്ലാ നിയമങ്ങളും വേദങ്ങളും എല്ലാം ഉണ്ടായത്. ഭഗവാനിൽ നിന്നാണ് വേദങ്ങളെല്ലാം വന്നത്. അപ്പൊ അതിനെ സൃഷ്ടിച്ചതും ഭഗവാനാണ്. അപ്പൊ നമ്മള് ഭഗവാന്റെ നിശ്ചയം അല്ലെങ്കിൽ ഭഗവാന്റെ തീരുമാനം, ഭഗവാന്റെ അഭിപ്രായമാണ് നമ്മൾ പൂർണ്ണമായിട്ടും കണക്കിലെടുക്കേണ്ടത്. അപ്പൊ ഇവിടെ ഭഗവാൻ വന്നതുകൊണ്ട് നമുക്ക് ഈ വാക്കുകൾ, ഭഗവാനാണ് ഇവിടെ സന്നിഹിതനായിക്കൊണ്ട് നമുക്കിത് പറഞ്ഞു തരുന്നത്. അപ്പം നമ്മൾ അതിനെ വേണം അന്തിമമായിട്ട് കരുതുവാൻ.
അപ്പൊ പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് എപ്രകാരമാണോ ഈ ത്യാഗം നടക്കുന്നത്, ത്യാഗത്തെ ഏത് രീതിയിലാണ് ഈ ത്രിഗുണങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ത്യാഗ പ്രക്രിയ നടക്കുന്നത്, അപ്രകാരം തന്നെ അതിനെ വിലയിരുത്തണമെന്നാണ് ഭഗവാന്റെ അഭിപ്രായം, ഭഗവാന്റെ മതം. 5-ാമത്തെ ശ്ലോകം. യജ്ഞദാന തപകർമ്മ നത്യാജ്യം കാര്യമേവ തത് യജ്ഞോദാനം തപശ്ചൈവ പാവനാനി മനീഷിനാം. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണവ മൂന്നും. അപ്പം ഈ യജ്ഞവും ദാനവും തപസ്സും ഒക്കെ എന്തിനാണ്? നമ്മുടെ മനുഷ്യന്മാരുടെ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ്, പുരോഗതിക്ക് വേണ്ടിയിട്ടായിരിക്കണം. അപ്പം ഇതെല്ലാം മനുഷ്യന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം നമുക്ക് കാണിച്ചു തരേണ്ടത്. അപ്പൊ മനുഷ്യന് ആത്മീയമായിട്ട് ഉയരുവാൻ ചെയ്യേണ്ടുന്ന ശുദ്ധീകരണ പ്രക്രിയകൾ പലതരത്തിലുണ്ട്. അപ്പം അത്തരം കർമ്മങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്, ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ യജ്ഞവും ദാനവും തപസ്സും ഒക്കെ അനുഷ്ഠിക്കുന്നത്. അപ്പൊ അതിലൊന്നാണ് ഈ യജ്ഞം എന്ന് പറയുന്നതാണ് വിവാഹ യജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ കുടുംബ ബന്ധങ്ങൾ ഉപേക്ഷിച്ച് സന്യാസിയായിട്ടുള്ള ഒരു വ്യക്തിക്ക് വിവാഹ കർമ്മത്തെ പ്രോത്സാഹിപ്പിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മനുഷ്യന്റെ ക്ഷേമത്തെ അല്ലെങ്കിൽ മനുഷ്യ സമൂഹത്തിന്റെ ക്ഷേമത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ മനുഷ്യ സമൂഹത്തിന്റെ ക്ഷേമത്തെ കരുതിക്കൊണ്ട് നിർവഹിക്കുന്ന ഏത് യജ്ഞവും ത്യജിക്കാൻ പാടില്ലെന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ മനുഷ്യന്റെ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് ആത്മീയ പുരോഗതിക്ക് സഹായമാകത്തക്ക വിധത്തിലുള്ള അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ആ ഒരു യജ്ഞമാണ് വിവാഹ യജ്ഞം എന്ന് പറയുന്നത്. വിവാഹ സംസ്കാരം എന്ന് പറയുന്നത് അതൊരു സംസ്കാരമാണ്. അതിലൂടെ എല്ലാവരും ആ സംസ്കാരം വളരെ മനുഷ്യന്റെ ആത്മീയ പുരോഗതിക്ക് സഹായമാകുന്ന രീതിയിൽ നല്ല രീതിയിൽ സമൂഹം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആ ഒരു യജ്ഞം, വിവാഹമാകുന്ന യജ്ഞം, അതിനെ നല്ല രീതിയിൽ ആ ഒരു യജ്ഞമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പം നമ്മുടെ മനുഷ്യന്റെ മനസ്സിനെ നിയന്ത്രിക്കുകയും വേണം, ആത്മീയ പുരോഗതിക്ക് സഹായമാകത്തക്ക വിധം അതിനെ ശാന്തമാക്കി കൊണ്ടുപോകാനുള്ള യജ്ഞമാണ് വിവാഹ യജ്ഞം, വിവാഹ സംസ്കാരം എന്ന് പറയുന്നത്. അപ്പം സന്യാസികൾക്ക് പോലും അധികം ആളുകളെയും വിവാഹയജ്ഞം നടത്താൻ പ്രോത്സാഹിപ്പിക്കേണ്ടി വരും. എന്തുകൊണ്ട്? ഇപ്പം സന്യാസികളാണെങ്കിൽ ഇത്തരം കർമ്മങ്ങളിൽ നിന്നും പങ്കെടുക്കാനോ അതിനുവേണ്ടി ഉപദേശം കൊടുക്കാനോ പാടില്ലെന്നാണ് പറയുന്നത്. പക്ഷെ എന്താണ്, മനുഷ്യന്റെ ക്ഷേമത്തെ മുൻനിർത്തിക്കൊണ്ട് ഒരു സന്യാസിക്ക് വേണമെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ അവർക്ക് വേണ്ടുന്ന ഉപദേശം കൊടുക്കാൻ വേണ്ട സാഹചര്യം വന്നാൽ കൊടുക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ സന്യാസികൾക്ക് എന്താണ്, സ്ത്രീ സംഘം നിഷിദ്ധമാണ്. അപ്പം അതിനു മുമ്പുള്ള ആശ്രമങ്ങളിൽപ്പെട്ട ഒരു യുവാവിന് ജീവിതം അരുതെന്ന് വരുന്നില്ല. അപ്പം വിധിവിഹിതങ്ങളായിട്ടുള്ള യജ്ഞങ്ങളെല്ലാം ഭഗവാന്റെ പ്രാപ്തിയെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ളതാണ്. അപ്പം എല്ലാ കാര്യങ്ങളും, യജ്ഞമായിക്കോട്ടെ ദാനമായിക്കോട്ടെ തപസ്സെല്ലാം ഭഗവത് പ്രാപ്തിയെ ലക്ഷ്യമാക്കിക്കൊണ്ട് ചെയ്യുന്നവയായതുകൊണ്ട് തന്നെ അതെല്ലാം നമ്മൾ അവയെ ത്യജിക്കുന്നത് ശരിയല്ല എന്നാണ് പറയുന്നത്. 6-ാമത്തെ ശ്ലോകം. ഏതാന്യപിതു കർമാണി സംഗം തെക്ത്വാ ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ എല്ലാ യജ്ഞങ്ങളും എന്താണ്, നമ്മുടെ കർമ്മങ്ങളെ ഒക്കെ പവിത്രമാക്കുന്നവയാണ്. പക്ഷെ ഇതൊക്കെ ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഫലം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാൻ പാടില്ല. ഫലം ആസക്തി ഉണ്ടാവാൻ പാടില്ല. ഒന്നിലും ലാളിത്യം കൊണ്ടുവരണം. നമ്മൾ ഒന്നിലും അമിതമായിട്ടുള്ള ആസക്തി ഉണ്ടാവാതെ ഫലം ഉദ്ദേശിച്ച ഒന്നുമല്ല നമ്മൾ ഇവ അനുഷ്ഠിക്കേണ്ടത്. അപ്പം ഈ കർത്തവ്യം നമ്മുടെ കടമയാണ്, അല്ലെങ്കിൽ നമ്മൾ ഇത് ചെയ്യേണ്ടതാണ് എന്നുള്ള ആ ഒരു ചിന്തയോടുകൂടി വേണം നമ്മൾ ഇത്തരം കർമ്മങ്ങളെല്ലാം ചെയ്യാനായിട്ട്. ഇതാണ് ഭഗവാന്റെ അഭിപ്രായം എന്ന് പറയുന്നത്. അടുത്തത് 7-ാമത്തെ ശ്ലോകം. നിയതസ്യ തു സന്യാസ കർമ്മണോ നോപപദ്യതേ മോഹത്തസ്യ പരിത്യാഗസ്താമസ പരികീർത്തിത. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. അതായത് നമുക്ക് ചെയ്യേണ്ട കർമ്മങ്ങളെ നമ്മൾ നിശ്ചയമായിട്ടും ചെയ്തിരിക്കണം. അതിനെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പാടില്ല. മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടി നമ്മൾ നിത്യം ചെയ്യേണ്ട നമ്മുടെ ഓരോ കർമ്മങ്ങൾ നമ്മൾ ഒഴിവാക്കാനായിട്ട് പാടില്ല. അപ്പൊ വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ് എന്ന് പറയുന്നു. അപ്പൊ കർമ്മങ്ങള് ഓരോ ഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണെന്ന് പറയുകയാണ്. ഇപ്പം കർമ്മഫലത്തെ ത്യജിക്കുന്നതാണ് യഥാർത്ഥ ത്യാഗം എന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയാണ് ആ കർമ്മഫലത്തെ ത്യജിക്കേണ്ടത്? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ത്യജിക്കുമ്പോൾ മാത്രമേ അതിന് പൂർണ്ണത കൈവരുന്നുള്ളൂ. അല്ലാതെ നമ്മൾ എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഉപേക്ഷിക്കുക, ഒരു കാര്യം നേടുവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തും ചെയ്യാൻ തയ്യാറാകുമ്പോൾ മറ്റൊരു കാര്യം ഉപേക്ഷിക്കും. അങ്ങനെ ചെയ്യുന്നത് യഥാർത്ഥ ത്യാഗമല്ല. ഒരു കാര്യത്തിനെ നേടിയെടുക്കുവാൻ വേണ്ടിയിട്ട് മറ്റൊരു കാര്യം ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിലുള്ള ത്യാഗമല്ല. മാത്രമല്ല നിയത കർമ്മങ്ങൾ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ഉപേക്ഷിക്കുകയാണെങ്കിൽ എന്താണ്, ആ ത്യാഗം എന്താണ്, തമോ ഗുണത്തിലുള്ളതാണ് എന്ന് പറയുന്നു. അപ്പം ഭൗതിക സംതൃപ്തിക്കായിട്ട് കർമ്മം ഉപേക്ഷിക്കണം.
ഉപേക്ഷിക്കണം. ഭൗതിക സംതൃപ്തിക്ക് ആയിട്ടുള്ള കർമ്മങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിക്കണം. ഭൗതിക ആഗ്രഹങ്ങൾ സാധിക്കുവാനായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ഉപേക്ഷിക്കണം. എന്നിട്ട് നമ്മൾ എന്താണ് ഭഗവാന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യണം എന്നാണ് പറയുന്നത്. അടുത്തത് 8ാമത്തെ ശ്ലോകം. ദുഃഖമിത്യേവ യത്കർമ്മ കായ ക്ലേശ ഭയാത്യജേത് സകൃത്വ രാജസം ത്യാഗം നൈവ ത്യാഗഫലം ലഭേത്. നിയതകർമ്മങ്ങൾ ക്ലേശകരമാണെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അപ്പം നമ്മൾക്ക് ചെയ്യേണ്ട കർമ്മങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, ഇത് ചെയ്യാൻ സാധിക്കുന്ന നമുക്ക് ശാരീരികമായും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നമുക്ക് ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യാതെ നമ്മൾ അതിനെ ബുദ്ധിമുട്ടായി കണക്കാക്കി നമ്മൾ അതിനെ ഒഴിവാക്കി നിർത്തുന്നത് എന്താണ് രാജസമായിട്ടുള്ള ത്യാഗമാണെന്ന് പറയുന്നു. ഇവിടെ പറയുന്നു, ഉദാഹരണമായിട്ട് പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ കൃഷ്ണാവബോധം പരിശീലിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഗൃഹസ്ഥാശ്രമി എന്താണ് ധനം ആർജിക്കേണ്ടി വരും. അപ്പം ആ ധനം എന്താണ്, അതൊരു ഫലം ഉദ്ദേശിച്ചിട്ടുള്ള ഒരു കർമ്മമാണ് ഈ ധനസമ്പാദനം എന്ന് കരുതിയിട്ട് അദ്ദേഹം അതിനെ ഉപേക്ഷിക്കാനായിട്ട് പാടില്ല എന്നാണ് പറയുന്നത്. അപ്പം ഒരു ഗൃഹസ്ഥാശ്രമിയാണ്, കൃഷ്ണാവബോധം പരിശീലിക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും ധനാർജന മാർഗങ്ങൾ അദ്ദേഹം ഉപേക്ഷിക്കേണ്ടതില്ല. പകരം എന്താണ് താൻ ആ ഒരു പ്രവൃത്തി കൊണ്ട് നേടുന്ന ധനം കുറച്ച് തന്റെ കാര്യങ്ങൾക്ക് നീക്കിവെച്ച് കൂടുതൽ ഭഗവാന്റെ കാര്യങ്ങൾക്കും കൂടി നമ്മൾ വിനിയോഗിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തിന് സഹായകമായ വിധം നമ്മൾ അതിനെ ഉപയോഗിക്കാൻ കൂടി ചെയ്യുമ്പോൾ അതിനൊരു പൂർണ്ണത ലഭിക്കുന്നു. 9ാമത്തെ ശ്ലോകം. കാര്യമിത്യേവ യത്കർമ്മ നിയതം ക്രിയതേ അർജുന സംഗം ത്യക്ത്വാ ഫലം ചൈവ സത്യാഗ സാത്വികോ മതഃ. ഹേ അർജുന, ഭൗതിക സംഗരഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. അപ്പം ഈ മനോഭാവത്തോടെ ആയിരിക്കണം നമ്മൾ വിധിക്കപ്പെട്ട കർമ്മം അനുഷ്ഠിക്കേണ്ടത്. ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യരുത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ കർമ്മത്തിന്റെ ഗുണത്തിൽ നിന്ന് സ്വയം ഒഴിഞ്ഞു നിൽക്കുകയും വേണം. അപ്പൊ നമ്മള് എന്താണ്, ഒരു ഭക്തനാണെങ്കിൽ എന്താണ്, ഭക്തൻ എല്ലാ കർമ്മങ്ങളും അതിന്റെ ഫലം മുഴുവൻ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭഗവാന് വേണ്ടി മാത്രമാണ് ആ ഭക്തൻ പ്രവർത്തിക്കുന്നത്. അതിന്റെ ഫലവും എന്താണ്, ഭഗവാന്റെ ഇഷ്ട പോലെ തന്നെ എന്റെ കർമ്മം ഞാൻ നിർവഹിക്കുന്നു, അതിന്റെ ഫലം ഭഗവാനാണ് തരേണ്ടത് എന്നുള്ള മനോഭാവത്തോടു കൂടി അതിന്റെ ഫലവും ഭഗവാന് സമർപ്പിക്കുന്നു. അപ്പം ഇങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ മാത്രമേ നമ്മുടെ ആ പ്രവൃത്തി കർമ്മഫലത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ കർമ്മ ബന്ധനത്തിൽ നിന്ന് മുക്തമാവുന്നുള്ളൂ. അടുത്തത് 12ാമത്തെ ശ്ലോകം. അനിഷ്ടമിഷ്ടം മിശ്രം ച ത്രിവിധം കർമ്മണ ഫലം ഭവത്യത്യാഗിനാം പ്രേത്യനാതു സന്യാസിനാം ക്വചിത്. അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുന്നില്ല. അപ്പം അനിഷ്ടം എന്ന് പറഞ്ഞാൽ എന്താണ്, നരകത്തിലേക്ക് നയിക്കേണ്ടുന്ന രീതിയിലുള്ള കർമ്മങ്ങൾ, നമ്മുടെ ആസുര സ്വഭാവങ്ങളായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്താൽ നമ്മൾ നരകത്തിലേക്ക് പോകേണ്ടി വരും. പിന്നെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഉപരിലോകങ്ങളിലേക്ക് അല്ലെങ്കിൽ സ്വർഗത്തിലേക്കൊക്കെ പോകുന്ന രീതിയിലുള്ള കർമ്മങ്ങളാണ് ഇഷ്ടം എന്ന് പറയുന്നത്. മിശ്രം എന്ന് പറഞ്ഞാൽ, അതായത് അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങൾ, അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. മിശ്രം എന്ന് പറഞ്ഞാൽ എന്താണ്, നരകം അല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ ചേർന്നത്. ഇങ്ങനെ 3 വിധത്തിലുള്ള കർമ്മത്തിന്റെ കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. അപ്പം ഇത് പറയുന്നതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാല്, ത്യാഗികളല്ലാത്തവർക്ക്, അതായത് എന്താണ്, കർമ്മത്തിന്റെ താങ്കൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിന്റെയും ഫലത്തെ ത്യജിക്കാൻ സാധിക്കാത്തവർക്ക്, കർമ്മത്തിന്റെ ഫലത്തെ ത്യജിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ത്യാഗം. എല്ലാവർക്കും അത് പെട്ടെന്ന് സാധ്യമല്ല. അപ്പം കർമ്മത്തിന്റെ ഫലങ്ങളെയൊക്കെ ത്യജിക്കാൻ സാധിക്കാത്തവരെന്താണ്, ഒരു മരണാനന്തരം അനുഭവിക്കേണ്ടി വരുന്നത് എന്താണ്, അവര് ചെയ്ത കർമ്മങ്ങൾക്കനുസരിച്ച് ഒന്നുകിൽ അവര് ഉപരിലോകങ്ങളിലേക്ക് പോകും. ഉപരിലോകങ്ങളിലേക്ക് പോയാലും എന്താണ്, അവരനുഭവിച്ച ആ പുണ്യത്തിന്റെ സമയം കഴിയുമ്പോൾ അവർക്ക് തിരിച്ചു വീണ്ടും ഈ ഭൗതിക ലോകത്ത് ഭൂമിയിൽ ഭൂമിയിൽ ജന്മം എടുക്കേണ്ടി വരും. അവർക്ക് ഭൂമിയിൽ ജന്മം എടുത്തിട്ട് വീണ്ടും ഈ കർമ്മബന്ധങ്ങളിൽ പെടേണ്ടി വരും. അതുപോലെ തന്നെ അനിഷ്ടം അല്ലെങ്കിൽ ആസുര സ്വഭാവികളായിട്ടുള്ളവർക്ക്, അസുര സ്വഭാവത്തോടുകൂടി ഈശ്വര വിശ്വാസമില്ലാതെ ശാസ്ത്ര വിധിപ്രകാരമല്ലാതെ ജീവിക്കുന്ന, തന്നിഷ്ടപ്രകാരം ജീവിക്കുന്നവർക്കൊക്കെ നരകങ്ങളിൽ ചെന്ന് പതിക്കേണ്ടി വരും. അവർക്കും ഒരിക്കലും എന്താണ്, ഒരിക്കലും പിന്നെ ആ ഒരു തിരിച്ചുവരവ് ഉണ്ടാകുന്നില്ല. അപ്പൊ
അപ്പം മിശ്രം എന്ന് പറയുന്നത് ഇത് രണ്ടിലും പെട്ട ആൾക്കാർക്ക് ഇത് രണ്ടും അനുഭവിക്കേണ്ടി വരും. അപ്പം ഈ 3 രീതിയിലും, അതായത് കർമ്മത്തെ ത്യജിക്കാതെ കർമ്മഫലത്തിൽ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നവർക്ക് വീണ്ടും വീണ്ടും ആ മരണാനന്തര, ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരുന്നു. അപ്പം സന്യാസികൾക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുന്നില്ല. കാരണം സന്യാസികൾ കർമ്മഫലത്തിൽ ആകൃഷ്ടരാകുന്നില്ല. അവർ അത്തരത്തിലുള്ള ആസക്തി അവർ പുലർത്തുന്നില്ലാത്തതുകൊണ്ട് അവർക്ക് അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നില്ല. അല്ലാതെ കർമ്മഫലത്തെ ആഗ്രഹിക്കുന്ന സാധാരണ ലൗകികരായിട്ടുള്ള ജനങ്ങൾക്ക് മരണാനന്തരം വീണ്ടും ജന്മങ്ങൾ എടുക്കേണ്ടി വരുന്നു. അപ്പം ഭഗവാനും താനുമായിട്ടുള്ള ബന്ധത്തെപ്പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായിട്ടുള്ള ഒരു മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വന്തം കർമ്മങ്ങളുടെ ഫലങ്ങളായിട്ടുള്ള സുഖദുഃഖങ്ങൾ അനുഭവിക്കാനുള്ള ഇട വരുന്നില്ല. കാരണം എന്താണ്? അവര് ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലമല്ല, അവര് ഒന്നൊഴിയാതെ എല്ലാ കർമ്മങ്ങളുടെയും ഫലം ഭഗവാൻ അർപ്പിക്കുന്നു. ഞാൻ എന്ന ബോധമേ ആ ഒരു കൃഷ്ണാവബോധവാനായിട്ടുള്ള ഒരു വ്യക്തിയുടെ മനസ്സിലില്ല. എന്താണ്, എല്ലാം ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നടക്കുന്നത് എന്നുള്ള തികഞ്ഞ ബോധത്തിലാണ് അദ്ദേഹം ഉള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എല്ലാം ഞാൻ എന്റെ എന്നുള്ള ഒരു ഭാവത്തോടു കൂടിയല്ല, എല്ലാം ഭഗവാന്റെ ഇച്ഛയോടുകൂടി വരുന്ന കർമ്മങ്ങൾ ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നു എന്നുള്ള ഭാവത്തോടു കൂടി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ കർമ്മങ്ങളുടെ ഫലമോ സുഖ ദുഃഖമോ ഒന്നും അനുഭവിക്കാനുള്ള സാഹചര്യം വരുന്നത് അദ്ദേഹം മുക്താവസ്ഥയിലാണ്. 12ാമത്തെ ശ്ലോകം കഴിഞ്ഞു. ഇനി അടുത്ത ശ്ലോകം 23. നിയതം സംഗരഹിതമരാഗദ്വേഷതകൃതം അഫലപ്രേപ്സുന കർമ്മ യത്തത് സാത്വികമുച്യതേ. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയപ്പെടുന്നു. അപ്പം നമ്മുടെ ഈ സമൂഹത്തിൽ ഓരോരുത്തർക്കും ചെയ്യേണ്ടുന്ന അതാത് ആശ്രമങ്ങളിലുള്ള വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥ, ആശ്രമ വ്യവസ്ഥയിലുള്ള ഓരോ വിഭാഗങ്ങൾക്കും അതാത് ആശ്രമങ്ങളിൽ ചെയ്യേണ്ടുന്ന ധർമ്മശാസ്ത്രങ്ങൾ അനുശാസിക്കുന്ന ഓരോ കർമ്മങ്ങളുണ്ട്. ഓരോരുത്തർക്കും വിധിക്കപ്പെട്ട ഓരോ കർമ്മങ്ങളുണ്ട്. ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും ഒക്കെ വിധിക്കപ്പെട്ട കർമ്മങ്ങളുണ്ട്. അപ്പം അതിന്റെയൊക്കെ എന്താണ്, അത്തരം കർമ്മങ്ങളൊക്കെ എന്താണ്, ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി ഭഗവാന് വേണ്ടിയിട്ടാണ് അനുഷ്ഠിക്കേണ്ടത് ശരിക്കും. അങ്ങനെ നമ്മൾ ഓരോ കർമ്മങ്ങളും ചെയ്യുമ്പോൾ എന്താണ്, അതിൽ നിന്നുളവാകുന്ന സംതൃപ്തിയോ ആത്മാഭിമാനമോ കണക്കാക്കാതെ നമ്മൾ കർമ്മം ചെയ്യണം. അതായത് നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിൽ ഇത് ഞാനാണ് ചെയ്യുന്നത്, ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്, അതായത് എന്റെ കഴിവ്, എന്റെ ചിന്ത, അല്ലെങ്കിൽ നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴും നമുക്ക് അതിലൊരു അഭിമാനം തോന്നും, ഒരു സന്തോഷം തോന്നും. അത്തരത്തിലുള്ള യാതൊരുവിധ അത്തരത്തിലുള്ള വികാരങ്ങളൊക്കെ ഒന്നുമില്ലാതെ, അത്തരത്തിലുള്ള സംതൃപ്തിയോ ആത്മാഭിമാനമോ ഒന്നും കണക്കാക്കാതെ ചെയ്യുന്ന കർമ്മത്തിനെയാണ് സാത്വിക കർമ്മം എന്ന് പറയുന്നത്. അപ്പം ഓരോ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയ്ക്ക് അനുസരിച്ച് ഓരോ വിഭാഗത്തിലും പെട്ടവർക്ക് അവരവർക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളുണ്ട്, അനുഷ്ഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അത്തരം കർമ്മങ്ങളൊക്കെ അവരെങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത്? അത് ഭഗവത് പ്രീതിക്ക് വേണ്ടിയിട്ടാണ് അനുഷ്ഠിക്കേണ്ടത്. അല്ലാതെ ചെയ്യുമ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ ഭൗതികത കർമ്മബന്ധത്തിൽ കുടുങ്ങുമെന്ന് മനസ്സിലായി. അപ്പം അങ്ങനെ നമ്മൾ കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ അതിൽ നിന്നുളവാകുന്ന, നമുക്ക് ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് ചില സമയത്ത് അഭിമാനം, ബോധം തോന്നാം, അങ്ങനെയൊക്കെ തോന്നാം നമുക്ക്. അപ്പം അതിൽ സംതൃപ്തിയോ ആത്മാഭിമാനം, ഞാൻ ഈ ജോലി ഞാൻ ചെയ്തു, എനിക്ക് പൂർണ്ണ തൃപ്തിയായി, എനിക്കത് ചെയ്യാൻ സാധിച്ചു എന്നൊക്കെയുള്ള ഒരു തോന്നലുണ്ട്. പക്ഷെ അത്തരത്തിലുള്ള യാതൊരു വിധത്തിലുള്ള തോന്നലുകളോ ആത്മാഭിമാനമോ കണക്കാക്കാതെ ചെയ്യപ്പെടുന്ന കർമ്മത്തിനെയാണ് സാത്വികം എന്ന് പറയുന്നത്, സാത്വിക കർമ്മം എന്ന് പറയുന്നത്. 24ാമത്തെ ശ്ലോകം. യത്തു കാമേപ്സുന കർമ്മ സഹങ്കാരേണ വാ പുനഃ ക്രിയതേ ബഹുലായാസം തദ്രാജസമുദാഹൃതം. തന്റെ ആഗ്രഹം നിറവേറ്റാനായിക്കൊണ്ടോ മിഥ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മത്തിന് രാജസ കർമ്മം എന്ന് പറയുന്നു. അപ്പം തന്റെ ആഗ്രഹം സാധിക്കുവാനായിട്ട് ചെയ്യുന്ന കർമ്മങ്ങള്, ഞാൻ എന്ന ഭാവത്തോടു കൂടി ചെയ്യുന്ന കർമ്മം, അങ്ങനെ ഏറെ പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടിയൊക്കെ ചെയ്യുന്ന കർമ്മം എന്താണ്? രാജസ കർമ്മം എന്ന് പറയുന്നു. 25ാമത്തെ ശ്ലോകം. അനുബന്ധം ക്ഷയം ഹിംസാമനപേക്ഷ പൗരുഷം മോഹദാരഭ്യതേ കർമ്മയത്താമസമുച്യതേ. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകാവുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചുകൊണ്ടും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം അത്രേ താമസം. അപ്പം ഒന്നും മറ്റുള്ളവർക്ക് ദോഷമാകുന്ന രീതിയിലും മറ്റുള്ളവർക്ക് നാശം വരുന്ന രീതിയിലും അതിൽ നിന്നുണ്ടാകുന്ന ക്ലേശങ്ങളെയൊക്കെ ആ കർമ്മങ്ങൾ ചെയ്യുമ്പം ഒരുപാട് ക്ലേശങ്ങളും ഉണ്ടാവും, സ്വയവും ക്ലേശങ്ങളും ഉണ്ടാവും, അത് മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പം ഇതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഒന്നിനെയും മനസ്സിലാക്കാതെ ശാസ്ത്ര നിർദ്ദേശം അനുസരിക്കാതെ തന്നിഷ്ടപ്രകാരം വ്യാമോഹം മൂലം, ബുദ്ധിയില്ലാതെ അവിവേകം മൂലം ചെയ്യുന്ന കർമ്മം എത്ര താമസ കർമ്മങ്ങൾ എന്ന് പറയുന്നു.
അപ്പൊ നമ്മള് എല്ലാ കർമ്മങ്ങളെ എന്താണ് ആ ഈശ്വരന്റെ മുൻപിൽ അല്ലെങ്കിൽ യമദൂതന്മാരെന്ന് പറയുന്ന ഭഗവാന്റെ കിങ്കന്മാർക്ക് മുന്നിൽ ഏറ്റു പറയേണ്ടതുണ്ട്. നമ്മൾ ഒരു ജന്മം കിട്ടിക്കഴിഞ്ഞാൽ ആ ജന്മത്തിൽ ഉടനീളം ചെയ്ത എല്ലാ കർമ്മങ്ങളും നമുക്കത് ഏറ്റു പറയേണ്ടതായിട്ടുണ്ട്. അപ്പം ചുമതലാബോധം ഇല്ലാതെയുള്ള കർമ്മം നാശകരമാണ് എന്ന് പറയുക. വേദനിർദ്ദേശങ്ങൾ അടങ്ങിയ നിയന്ത്രണ തന്ത്രങ്ങളെ നശിപ്പിക്കുന്നു. അപ്പൊ വേദനിർദ്ദേശങ്ങൾ അടങ്ങിയിട്ടുള്ള ആ കർമ്മ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കർമ്മങ്ങളൊക്കെ വിഫലമാകുന്നതാണ് പറയുന്നത്. അപ്പം അക്രമ പ്രവർത്തനങ്ങളും അന്യജീവികൾക്കും ക്ലേശമുണ്ടാക്കുന്നവയായിരിക്കും പലപ്പോഴും ഈ താമസ രീതിയിലുള്ള കർമ്മങ്ങൾ, താമസ ഗുണത്തിൽപ്പെട്ട കർമ്മങ്ങൾ. അപ്പം സ്വന്തം അനുഭവത്തിന്റെ വെളിച്ചത്തിൽ മാത്രമാണ് ഇങ്ങനെ അവർ പ്രവൃത്തികൾ ചെയ്യുന്നത്. അവരെന്താണ് ഓരോ ഭൗതിക വിഷയങ്ങളിൽ ആസക്തരായിട്ട് അവർക്ക് അതിൽ നിന്നുണ്ടാകുന്ന അനുഭവങ്ങളിലൂടെയാണ് അവർ വീണ്ടും വീണ്ടും അടുത്തടുത്ത കർമ്മങ്ങളിലേക്ക് പോകുന്നത്. അപ്പൊ ഇതിനെ വ്യാമോഹം എന്ന് പറയുന്നു. അപ്പൊ വ്യാമോഹത്താൽ ചെയ്യപ്പെടുന്ന അത്തരം കർമ്മമേ താമസം എന്ന് പറയുന്നത്. അപ്പൊ അവനവനും മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ട് ചെയ്യുന്ന, ശാസ്ത്രത്തെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഒന്നിലും വിശ്വാസമില്ലാതെ ചെയ്യുന്ന കർമ്മത്തെ താമസ കർമ്മം എന്ന് പറയുന്നത്. അവരെന്താണ് ഏത് ഗുണത്തിൽ എന്താണ് വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയെ അനുസരിക്കുന്നില്ല, പാലിക്കുന്നില്ല, വേദവിഹിതങ്ങളായിട്ടുള്ള ശാസ്ത്രങ്ങളെ ഒന്നും അനുസരിക്കാതെ ചെയ്യുന്ന കർമ്മത്തെ താമസം എന്ന് പറയുന്നു. 30ാമത്തെ ശ്ലോകം. പ്രവൃത്തിം ച നിവൃത്തിം ച കാര്യകാര്യെ ഭയാഭയേ ബന്ധം മോക്ഷം ച യാവേത്തി ബുദ്ധി സ പാർത്ഥ സാത്വികീ. പ്രവൃത്തിം ച പ്രവൃത്തി, നിവൃത്തിം ച നിവൃത്തി. അതായത് ശാസ്ത്രങ്ങളെ അനുസരിച്ച് ചെയ്യുന്ന കർമ്മങ്ങളെയാണ് പ്രവൃത്തി എന്ന് പറയുന്നത്. അവയ്ക്ക് വിരുദ്ധമായിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ നിവൃത്തി കർമ്മങ്ങൾ എന്ന് പറയുന്നു. ശാസ്ത്ര നിർദ്ദേശങ്ങൾ അനുസരിച്ച് ചെയ്യുന്ന കർമ്മങ്ങളെ, അനുഷ്ഠാനപരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതിനെയാണ് പ്രവൃത്തി എന്ന് പറയുന്നത്. അതിനെതിരായിട്ട് വിരുദ്ധങ്ങളായിട്ട് ചെയ്യുന്നവയെ നിവൃത്തി എന്ന് പറയുന്നു. അപ്പം ശാസ്ത്രങ്ങളുടെ മാർഗനിർദ്ദേശം അറിഞ്ഞുകൂടാത്തവരൊക്കെ കർമ്മപ്രതികർമ്മങ്ങളുടെ കർമ്മ ശൃംഖലയിൽ കുടുങ്ങിപ്പോകുന്നു. അങ്ങനെ ബുദ്ധി കൊണ്ട് വിവേചനം ചെയ്യാനുള്ള അറിവ് സാത്വികമാകുന്നു. അപ്പം ഓരോ കർമ്മങ്ങളും ആഗ്രഹത്തോടു കൂടി ചെയ്യുമ്പോൾ, ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്തോറും നമ്മൾ ആ കർമ്മങ്ങളുടെ, ആ കർമ്മഫലത്തിന്റെ, ആ കർമ്മ പ്രതികർമ്മങ്ങളുടെ, ഒരു കർമ്മം ചെയ്താൽ എന്ത് ചെയ്താലും അതിന് പ്രതികർമ്മമുണ്ട്. നമ്മൾ എന്തൊക്കെ ചെയ്താലും അതിന് എന്തൊക്കെ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നു അത് തിരിച്ച് നമുക്ക് ഇങ്ങോട്ട് കിട്ടും. അപ്പൊ അതിനൊരു പ്രതികർമ്മം ഉണ്ട്. നമ്മൾ ചിന്തിച്ചാലും പറഞ്ഞാലും പ്രവർത്തിച്ചാലും ഒക്കെ അതിന് പ്രതികർമ്മം വളരെ മസ്റ്റായിട്ട് ഈ ഭൗതിക ലോകത്തുള്ള ഇതാണ്. അപ്പൊ അതിനെ, ആ നിയമത്തെ മാറ്റാനായിട്ട് ആർക്കും സാധിക്കില്ല. ഇപ്പൊ നമ്മൾ ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് ചിരിച്ചിട്ടില്ല എങ്കിൽ, നമുക്ക് പരിചയമുള്ള അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയുടെ നോക്കി നമ്മൾ ചിരിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും അവരും നമ്മളോട് ചിരിക്കില്ല. ഒരു ചെറിയൊരു നിസ്സാര കാര്യം, അപ്പൊ നമ്മൾ എന്തങ്ങോട്ട് കൊടുത്തു അത് നമുക്ക് അതേപടി ഇങ്ങോട്ട് ഇതായിട്ട് കിട്ടും. അപ്പൊ ഏതൊരു കർമ്മത്തിനും ഒരു നിസ്സാരമായിട്ടുള്ള ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ ഏതൊരു കർമ്മത്തിനും എന്താണ് നമ്മൾ ചെയ്യുന്ന അതുപോലെ ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞേ ഉള്ളൂ. എല്ലാ കർമ്മങ്ങൾക്കും പ്രതികർമ്മങ്ങളുണ്ട്. അപ്പൊ നമ്മള് ഈ കർമ്മത്തിനെ കുറിച്ച്, ഈ കർമ്മത്തിന്റെ ബന്ധനത്തെ കുറിച്ച്, ഈ കർമ്മങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട്, ഫലം ഉദ്ദേശിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്താല് ആ കർമ്മബന്ധനത്തിന്റെ ശൃംഖലയിൽ നമ്മൾ കുടുങ്ങിപ്പോകും എന്ന് മനസ്സിലാക്കാതെ അജ്ഞാനികളായിട്ടുള്ളവരെന്താണ് ആ വ്യാമോഹത്തിൽ കുടുങ്ങിപ്പോവുകയാണ്. അതാണ് പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് നമ്മളെ ഇങ്ങനെ ഓരോ ആഗ്രഹങ്ങളിലേക്ക് പെടുത്തുന്നത്, നമ്മുടെ സ്വഭാവത്തിനനുസരിച്ച്, പൂർവ്വജന്മകൃതമായിട്ടുള്ള നമ്മൾ ജനിച്ചു വന്ന ചുറ്റുപാടിനനുസരിച്ച്. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ത്, ചെയ്തുകൂടാത്തതുണ്ട്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധനത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്ത് എന്നൊന്നും അറിയത്തില്ലെങ്കിൽ നമ്മൾ അധവദിച്ചു പോകും. പക്ഷെ ഇതൊക്കെ അറിയുന്നതിനെയാണ് സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. അടുത്തത് 31ാമത്തെ ശ്ലോകം. യയാ ധർമ്മം അധർമ്മം ച കാര്യം ച കാര്യമേവ ച അയഥാവത് പ്രജാനാതി ബുദ്ധി സ പാർത്ഥ രാജസി. പാർത്ഥ, ധർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യേണ്ടതെന്ത്, ചെയ്യരുതാത്തതെന്ത് എന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണ് രാജസം. അപ്പം ചെയ്യേണ്ടതെന്ത്, ചെയ്തുകൂടാത്തതെന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും ബന്ധനത്തിന്, അതായത് ഈ ഭൗതിക ബന്ധനത്തിന് കാരണമാകുന്നത് എന്താണ്, നമ്മൾ ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധനത്തിന് കാരണമാകുന്നത്. ഈ ഭൗതിക ലോകത്തുനിന്ന് രക്ഷപ്പെടണമെങ്കിൽ എന്താണ്, കർമ്മത്തിൽ ഫല ആസക്തി ഉണ്ടാവാതെ കർമ്മങ്ങൾ ചെയ്യണം. അങ്ങനെയുള്ള അറിവുള്ളതിനെയാണ് സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. പിന്നെ ഇനി എന്താണ് ഈ ബുദ്ധി ഇല്ലാത്തത് എന്താണ്, എങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എങ്ങനെ ഈ കർമ്മങ്ങളെ കുറിച്ച് അറിയത്തില്ല, കർമ്മങ്ങളുടെ പ്രതികർമ്മങ്ങളുടെ ആ ശൃംഖലയിൽ പെട്ടുപോകുന്നതിനെ കുറിച്ച് ഒരു അറിവില്ല. ഇതിനെയൊന്നും വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണ് രാജസ ബുദ്ധി എന്ന് പറയുന്നത്. അടുത്തത് 32ാമത്തെ ശ്ലോകം. അധർമ്മം ധർമ്മമിതിയാ മന്യതേ താമസാവൃതം സർവാർത്ഥൻ വിപരീതാംശ്ച ബുദ്ധി സ പാർത്ഥ താമസീ. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. അപ്പം
പണ്ഡിതനെ ഇന്ന് കാലത്ത് തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ കാണാം, സത്യത്തെ അസത്യമായിട്ടും അസത്യത്തെ സത്യമായിട്ടും കരുതുന്നത്, അല്ലെങ്കിൽ നല്ലവരെ മോശക്കാരായിട്ടും മോശക്കാരെ നല്ലവരായിട്ടും കഴിവ് ഉള്ളവരെ കഴിവില്ലാത്തവരായിട്ടും കഴിവില്ലാത്തവരെ കഴിവുള്ളവരായിട്ടും ഒക്കെ കാണുന്ന ഒരു കാലഘട്ടമാണ് ഈ കലിയുഗം എന്ന് പറയുന്നത്. അപ്പോൾ തമോ ഗുണത്താൽ പ്രേരിതമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത് എന്താണ്? ഒട്ടും ശരിയായ മാർഗത്തിലല്ല സഞ്ചാരമോ ദീർഘവീക്ഷണമോ ചിന്താഗതിയോ അവരുടെ ആ തീരുമാനങ്ങൾ അല്ലെങ്കിൽ അവരുടെ കാഴ്ചപ്പാടൊക്കെ എപ്പോഴും ആ തമോ ഗുണത്തിൽ ഒട്ടും ശരിയായിരിക്കില്ല. അപ്പൊ തമോ ഗുണത്താൽ പ്രേരിതമായിട്ടുള്ള ബുദ്ധി എപ്പോഴും ശരിയായ മാർഗം വിട്ട് യഥാർത്ഥമായിട്ടുള്ള സത്യത്തിന് എതിരായിട്ടാണ് നീങ്ങുക. അപ്പം ശരിയായ ധർമ്മത്തെ ത്യജിച്ച് യാഥാർത്ഥ്യമല്ലാത്ത കാര്യങ്ങളെ സ്വീകരിക്കാനുള്ള ഒരു ബുദ്ധിയാണ് താമസമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. അവരെപ്പോഴും വ്യാമോഹത്തിന്റെ അന്ധകാരത്തിന്റെ ആ ഒരു ചുഴിക്കകത്ത് ഇങ്ങനെ പെട്ടിരിക്കുകയാണ്. അവർക്കൊന്നും എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നറിയില്ല, ധർമ്മത്തെ അറിയില്ല, അധർമ്മവും അറിയില്ല, ഒരു വിശ്വാസവുമില്ല, ചെയ്യേണ്ടത് ചെയ്യരുതാത്തതൊന്നും അറിയില്ല, വേർതിരിച്ചറിയാനാവാത്ത ആ ഒരു അവസ്ഥയിൽ നിന്നും ഒരുപാട് അധപതിച്ച ഒരു അവസ്ഥയിലേക്കാണ് ഈ താമസ ബുദ്ധി എന്ന് പറയുന്നത്. അവര് വ്യാമോഹത്തിന്റെ അന്ധകാരത്തിന്റെ അജ്ഞതയിലേക്ക് വീഴുകയാണ്. അധർമ്മത്തെ ധർമ്മമായി കരുതും, ധർമ്മത്തെ അധർമ്മമായി കരുതി തെറ്റായ വഴിക്ക് സഞ്ചരിക്കുന്ന ഒരു ബുദ്ധിയാണ് താമസം. ഇതൊക്കെ നമ്മുടെ മനുഷ്യന്റെ മനസ്സിലുള്ള നമ്മുടെ ഓരോ തരത്തിലുള്ള ബുദ്ധിയാണ് ഈ പറയുന്നത്. നല്ല രീതിയിൽ കുറച്ച് വിവേകത്തോട് ചിന്തിക്കാൻ കഴിയുന്ന ബുദ്ധി, കുറച്ച് ഒരു മീഡിയം ലെവലിൽ ചിന്തിക്കാൻ തീരെ അധപതിച്ച ബുദ്ധി, ഇങ്ങനെ 3 തരത്തിലുള്ള ബുദ്ധികളെയാണ്, ചിന്തകളെ, കാഴ്ചപ്പാടിനെ ഒക്കെയാണ് ഈ പറയുന്നത് ഈ ബുദ്ധി എന്ന് പറയുന്നത്. സാത്വിക ബുദ്ധി, രാജസ ബുദ്ധി, താമസ ബുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ബുദ്ധിക്കനുസരിച്ചാണ് നമ്മൾ ഓരോ കർമ്മങ്ങളും ചെയ്യുന്നത്. നമ്മൾ അബദ്ധങ്ങൾ ചെയ്യുന്നതും ഈ രാജസ താമസ ഗുണം നമ്മൾ മുന്നിട്ട് നിൽക്കുമ്പോഴാണ് നമ്മൾ ഓരോ അബദ്ധത്തിലും അപകടത്തിലും ഒക്കെ ചെന്ന് എടുത്തുചാട്ടം കൂടുന്നത്. അതുകൊണ്ട് വന്ന് ചേരാവുന്ന ഭവിഷ്യത്തുകൾ ഇതൊക്കെ ഈ രാജസവും താമസ ബുദ്ധിയിലും പെട്ടുന്നത് കൊണ്ടാണ്. അപ്പൊ താത്വികമായിട്ടുള്ള ഒരു ബുദ്ധിയാണ് വിവേകമായിട്ട് നിൽക്കുന്നത്. അടുത്തത് 54ാമത്തെ ശ്ലോകം. ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമസർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേരുന്നവർ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവ്വഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പം ഇവിടെ ഓരോ തരത്തിലുള്ള ബുദ്ധിയെ കുറിച്ച് പറഞ്ഞു. എങ്ങനെയാണ് ഓരോ തരത്തിലുള്ള കർമ്മങ്ങളെ, ത്രിഗുണങ്ങളിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കർമ്മങ്ങൾ എങ്ങനെയൊക്കെയാന്ന് പറഞ്ഞു. ത്രിഗുണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മനുഷ്യന്റെ ഉള്ളിലുള്ള ബുദ്ധി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് ഇപ്പൊ ഈ പറഞ്ഞ സാത്വിക ബുദ്ധി, രാജസ ബുദ്ധി, താമസ ബുദ്ധിയെ കുറിച്ച് പറഞ്ഞത്. അതിനുശേഷം ഭഗവാൻ ഇവിടെ പറയുന്നു, തന്റെ എന്താണ് ആ ബുദ്ധി, ഇത്തരത്തിലുള്ള ബുദ്ധിയിൽ നിന്നൊക്കെ അതിജീവിച്ചുകൊണ്ട് തന്റെ ബുദ്ധി ശുദ്ധീകരിച്ചുകൊണ്ട് തന്റെ ബുദ്ധിയെ ശുദ്ധീകരിക്കണം. ഇതൊക്കെ നമ്മളെ ഈ ഭൗതിക ബന്ധനത്തിൽ കൊടുക്കുന്ന ബുദ്ധിയാണിത്. അപ്പം ഈ ബുദ്ധിയെ ശുദ്ധീകരിക്കപ്പെട്ട് സ്ഥിരനിശ്ചയനായിട്ട് മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് ഭോഗവിഷയങ്ങളിലൊക്കെ ത്യജിച്ചുകൊണ്ട് ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരാൻ ശ്രമിക്കുന്നവർക്ക് മാത്രമേ ഉയരാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറയുകയാണ്. ഈ ആധ്യാത്മികാവസ്ഥയിൽ അപ്പം ഈ ഒരു 3 ഗുണങ്ങളെ അതിക്രമിച്ചുകൊണ്ട് ആധ്യാത്മികാവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ചിട്ട് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല. ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലാണ് ദുഃഖങ്ങൾ വരുന്നത്. അപ്പൊ ആഗ്രഹമില്ലാത്ത ഒരാൾക്ക് ദുഃഖം ബാധിക്കുന്നില്ല, ദുഃഖം അയാളെ അന്വേഷിച്ചു വരുന്നുമില്ല. സർവ്വഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നു എന്ന് ഭഗവാനോട് അർജുനന് പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ ഇന്ദ്രിയ സുഖപൂർത്തിക്കായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് അവർക്ക് തീർച്ചയായിട്ടും അവർക്ക് ദുഃഖം അവരെ തേടി വരിക തന്നെ ചെയ്യും. കാരണം അവർ അങ്ങനെയാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പം എന്താണ് ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ഒരിക്കലും ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നില്ല. കാരണം ഒരു കർമ്മങ്ങൾ അവർക്ക് ആ കർമ്മത്തിന്റെ കെട്ടുപാടുകളെ കുറിച്ച് അറിയാം. ആ കർമ്മത്തിന്റെ ആ ബന്ധനത്തിന്റെ ശൃംഖലയിൽ പെട്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളുടെ ആഴങ്ങളിലേക്ക് നമ്മൾ നിപതിച്ചു പോകുമെന്ന് വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് കൃഷ്ണാവബോധ അല്ലെങ്കിൽ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരൊരിക്കലും ആ കർമ്മത്തെ ആഗ്രഹിച്ചുകൊണ്ട് ഒരിക്കലും കർമ്മം ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ അവർ ശുദ്ധ ഭക്തിയോടുകൂടി അവർ ഓരോ കർമ്മങ്ങളും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്ക് അവർക്ക് ആഗ്രഹങ്ങളില്ല, ഒന്നിനോട് ആസക്തിയില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. എല്ലാറ്റിനോടും സമഭാവനയോടുകൂടി കാണുന്നത് കൊണ്ട് തന്നെ
അവര് ആ വിശുദ്ധ ഭക്തിയോടെ എപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നത് കൊണ്ട് തന്നെ അവര് ഈ ഭൗതികപരമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളിൽ നിന്നും ആസക്തിയിൽ നിന്നും എല്ലാ ദോഷരഹിതമായിട്ടുള്ള എല്ലാ വിഷയങ്ങളിൽ നിന്നും ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും അവർ അതിനൊക്കെ അതീതരായിട്ട് എന്താണ് ആ പരമാനന്ദം അനുഭവിക്കുന്ന അവസ്ഥയിലാണ്. 55-ാമത്തെ ശ്ലോകം. ഭക്ത്യാ മാമഭിജാനാതി യാവാന്യസ്താസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദേ തദനന്തരം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പം ഇവിടെ ഭക്തിയുത സേവനത്തിന്റെ കാര്യം വീണ്ടും ഭഗവാൻ വ്യക്തമാക്കുകയാണ്. ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഭഗവാനെ തിരിച്ചറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ഭക്തിയുത സേവനം പരിശീലിച്ച് നമ്മൾ ഭഗവാനെ നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുമെന്ന് പറയാണ്. അപ്പൊ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നത് കൊണ്ട് മാത്രമേ പരമദിവ്യോത്തമ പുരുഷനാണ് ഞാൻ, സർവ്വതിന്റെയും ഉറവിടം ഭഗവാനാണ് എന്ന് നമുക്ക് ഗ്രഹിച്ച് മനസ്സിലാക്കാനായിട്ട് കഴിയും. അത് ഭഗവാൻ നമ്മളെ ബോധ്യപ്പെടുത്തി തരും എന്നാണ് പറയുന്നത്. ആ ഭക്തി കൊണ്ട് തന്നെ, അങ്ങനെ നിരന്തരം ഭഗവാനോടുള്ള ആ ഭക്തി കൊണ്ട് തന്നെ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധം നേടിക്കഴിയുമ്പോൾ എന്താണ്, നമ്മള് അത്രയും ശുദ്ധി നേടണം. നമ്മള് ഇപ്പം ഏകദേശം നമുക്ക് മനസ്സിലായല്ലോ, നമ്മുടെ ഇന്ദ്രിയങ്ങൾ എത്രത്തോളം പരിശുദ്ധമായാലാണ് നമുക്ക് ആ പരമവ്യോമത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കുക. നമ്മൾ നിസ്സാരമായിട്ടുള്ള ശുദ്ധി പോരാ. നമുക്ക് ഈ ഭൗതിക ലോകത്തുള്ള എല്ലാ കർമ്മങ്ങളിൽ നിന്നും നമ്മൾ പൂർണ്ണമായിട്ടും വിമുഖരായിരിക്കണം. നമുക്ക് തീർത്ത വൈരാഗ്യം നമുക്ക് നേടിയെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ആ പരമപദ പ്രാപ്തിയിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ഉപരിലോകങ്ങളിലൊക്കെ പോയി അവിടെ കുറെ കാലം കറങ്ങി അടിച്ച് അവിടെ സുഖ സൗകര്യങ്ങളൊക്കെ അനുഭവിച്ച് എല്ലാം തീർന്നിട്ട് വീണ്ടും ഇങ്ങോട്ടേക്ക് വരേണ്ടി വരും. അപ്പം ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത്, ഭഗവാൻ എന്ന് പറഞ്ഞാൽ അത്രയും പവിത്രമാണ്. ഭൗതികപരമായിട്ടുള്ള ഓരോ കർമ്മങ്ങൾക്കൊക്കെ അതീതമായിട്ടുള്ളതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഭഗവാൻ ഇത് ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കൾക്ക് വേണ്ടി മാത്രം സൃഷ്ടിച്ച ലോകമാണിത്. ഇത് ഭഗവാനുമായിട്ട് യാതൊരു ബന്ധവും, ഇത് ജീവാത്മാക്കൾക്ക് വേണ്ടി ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്ന ലോകമാണ്. ഇവിടുത്തെ നിയമങ്ങളും നിബന്ധനകളും എല്ലാം ഇവിടുത്തെ ജീവാത്മാക്കൾക്ക് വേണ്ടിയിട്ട് മാത്രം സൃഷ്ടിച്ചതാണ്. ഇതിനെല്ലാം അതീതനാണ് ഭഗവാൻ. ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത് പരിശുദ്ധമാണ്, പവിത്രമാണ്, മംഗളകരമാണ്. ഇവിടെ കാണുന്നത് ഇതിന് എന്താണ്, നമ്മൾ പഠിച്ചു അരയാൽ വൃക്ഷത്തിനെ കുറിച്ച്. അതെന്താണ്, ആധ്യാത്മിക ലോകത്തിന്റെ ഒരു പ്രതിഫലനമാണ്. ആധ്യാത്മിക ലോകം എന്ന് പറഞ്ഞാൽ ശരിയായ ലോകം, അതിന്റെ തലകീഴായിട്ട് നിൽക്കുന്ന ഒരു ലോകമാണ് ഈ ഭൗതിക ലോകം. ഇവിടെയാണ് ദുഃഖങ്ങള്, ദുരിതങ്ങള്, ആഗ്രഹങ്ങളിൽ കെട്ടുപിണഞ്ഞാൽ എന്താണ്, ഈ ലോകത്ത് വീണ്ടും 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 ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കണം. പക്ഷെ അജ്ഞാനം കൊണ്ട് നമുക്ക് ഈ ദുരിതത്തിന്റെ ആഴം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നമ്മൾ ഈ ലോകത്തിന്റെ ആ ഒരു ദുരിതത്തെക്കുറിച്ച്, ഈ ലോകത്തിന്റെ ദുരിതത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പോലും സാധിക്കുന്നില്ല. എത്ര അനുഭവിച്ചാലും, എത്രയൊക്കെ കഷ്ടപ്പാടുകളും വിഷമങ്ങളും രോഗങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിച്ചാലും നമുക്കിത് മനസ്സിലാകുന്നില്ല. നമുക്ക് വീണ്ടും ഇവിടെ ജനിക്കണം, വീണ്ടും സുഖങ്ങൾ അനുഭവിക്കണം എന്ന ആ ഒരു ബോധം എന്താണ്, അതാണ് വ്യാമോഹം എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ അത്രയും പ്രബലമാണ്, നമ്മുടെ മനസ്സെന്ന് പറയുന്നത് അത്രയും പ്രബലമാണ്, അത്രയും ബലമുള്ളതാണ്. ത്രിഗുണങ്ങളാണ് നമ്മളെ ഇങ്ങനെ ഇതിനകത്ത് പിടിച്ചു നിർത്തുന്നത്, ഈ ഭൗതിക ലോകത്ത് ഇങ്ങനെ പിടിച്ചു നിർത്തുന്നത്. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ നമുക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം നമ്മൾ അത്രയും പരിശുദ്ധി നേടണം. നമ്മൾ വാക്കുകൊണ്ടും ചിന്ത കൊണ്ടും മനസ്സുകൊണ്ടും കർമ്മം കൊണ്ടും നമ്മൾ അത്രമേൽ പരിശുദ്ധി നേടി, അതായത് കൃഷ്ണാവബോധം പരിശീലിച്ച് ഈ ജന്മം അടുത്ത ജന്മം കുറച്ച് ജന്മങ്ങൾ എടുത്ത് നമ്മൾ എത്രമാത്രം സ്ട്രോങ് ആയിട്ട് കൃഷ്ണാവബോധം പരിശീലിക്കുന്നു അത്രമാത്രം നമ്മുടെ ഇന്ദ്രിയങ്ങളും കർമ്മവും ശുദ്ധമായിക്കൊണ്ടേയിരിക്കും. അപ്പം അതിനനുസരിച്ച് നമുക്ക് എത്രയും പെട്ടെന്ന് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുന്ന രീതിയിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പോ നമ്മൾ അത്രയും പവിത്രത നേടിയെങ്കിൽ മാത്രമേ, യാതൊരു തരത്തിലുള്ള ആഗ്രഹവുമില്ല, നമ്മൾ ഇട്ട വസ്ത്രങ്ങളോട് വരെ നമുക്ക് മമതാബന്ധം ഉണ്ടാവാൻ പാടില്ല. അപ്പൊ ആസക്തി മുഴുവൻ ആരോടായിരിക്കണം, ഭഗവാനോട് മാത്രമായി തീരുന്ന ഒരു ജന്മത്തിലേക്ക് നമ്മൾ എത്തിച്ചേരണം. ഈ ജന്മത്തിൽ നമ്മൾ കുറച്ച് കൃഷ്ണാവബോധം പരിശീലിച്ചു. ഈ ജന്മത്തിൽ നമ്മൾ കൃഷ്ണാവബോധം പരിശീലിച്ചതുകൊണ്ട് ആ ഒരു പുണ്യം അടുത്ത ജന്മത്തും ഭഗവാൻ തരും. ഓർമ്മിപ്പിക്കും നമ്മളെ. ഒരു ജന്മത്തെ എത്തുമ്പോൾ ഭഗവാൻ അറിയാം അത് എപ്പോഴാണ് നമ്മളെ കൃഷ്ണാവബോധം ഓർമ്മിപ്പിക്കേണ്ടത്. കഴിഞ്ഞ ജന്മം നീ എന്നെ ഭജിച്ചിരുന്നു, അതുകൊണ്ട് ഈ ജന്മത്തെ ഏത് ഘട്ടം എത്തുമ്പോഴാണ് ഭഗവാനെ നമ്മൾ ഭജിക്കേണ്ടതെന്നുള്ളത് ഭഗവാൻ കൃത്യസമയത്ത് നമ്മൾ ഓർമ്മിപ്പിക്കും, അതിന്റെ ഒരു വഴിയിലേക്ക് നമ്മളെ എത്തിക്കും. അപ്പൊ ആ ജന്മത്ത് കുറെ കൂടി നമ്മൾ കൃഷ്ണാവബോധത്തിൽ മുന്നേറി നമ്മൾ കുറെ കൂടി സീരിയസ് ആയിട്ട് ഗൗരവത്തിൽ നമ്മൾ ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ പഠിച്ചു വളരെ സീരിയസ് ആയിട്ട് നമ്മൾ ഭൗതിക ആസക്തിയൊക്കെ വളരെ കൺട്രോൾ ചെയ്തുകൊണ്ട് നിയന്ത്രിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോൾ അടുത്ത ഒരു ജന്മത്തിലൂടെ തന്നെ നമുക്ക് ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കുവാനും കൂടുതൽ സ്ട്രോങ് ആയിട്ട് ആ ഭക്തിയുടെ ആ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ ഉയരത്തിലേക്ക് എത്തുവാനും സാധിക്കും. അങ്ങനെ നമുക്ക് എന്താണ്, നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ പൂർണ്ണമായിട്ട് നിയന്ത്രിച്ചുകൊണ്ട് ഭൗതിക വിഷയങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ട് മനസ്സിനെ മാറ്റി എല്ലാ ആസക്തിയും ഭഗവാനോട് മാത്രമാക്കിക്കൊണ്ട് നമ്മൾ അത്രയും പരിശുദ്ധരായി തീർന്നെങ്കിൽ മാത്രമേ, വാക്കുകൊണ്ടും ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ നമ്മൾ അത്രയും പരിശുദ്ധരായെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശനം സാധ്യമാവുകയുള്ളൂ.
അപ്പം അപൂർണ്ണ ബോധം, അതാണ് പറയുന്നത് ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ. അപ്പൊ അത്രത്തോളം നമ്മൾ അത്ര സ്ട്രോങ് ആയിട്ട് ദൃഢനിശ്ചയത്തോടു കൂടി നമ്മൾ ഈ ഒരു ഇതിൽ അത്രയും മുന്നോട്ട് നീങ്ങിയെങ്കിൽ മാത്രമേ ഭഗവാനെ കുറിച്ച് ഉള്ള രഹസ്യം ഭഗവാൻ നമുക്ക് വെളിവാക്കി തരികയുള്ളൂ. അത് ഭഗവാൻ തന്റെ കാരുണ്യം കൊണ്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവാനെ നമുക്ക് കാണാനും ദർശിക്കാനും ഒക്കെ സാധിക്കും എന്നാണ് ഉയർന്ന തലത്തിലുള്ള വൈഷ്ണവ ഭക്തര് പറയുന്നത്. പക്ഷെ അവരത് ആരോടും ഷെയർ ചെയ്യില്ല. ഒരു മനുഷ്യൻ ഭഗവാനെ കണ്ടുവെന്നോ ഭഗവാനെ കുറിച്ചുള്ള അനുഭവങ്ങൾ ഉണ്ടായെന്ന് ആരോടും പറഞ്ഞുകൊണ്ട് നടക്കുകയില്ല അവര്. അത് ഭഗവാനും ഭക്തനും മാത്രം തമ്മിലുള്ള ബന്ധമാണത്. അത് ആരോടും പറയില്ല. അതാണ് വൈഷ്ണവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അവര് ഭഗവാനും ഭക്തനും മാത്രം, അതാണ് ഒരു വൈഷ്ണവ ഭക്തൻ എന്ന് പറയുന്നത്. അത് ആരോടും പറയില്ല അവര്. അപ്പൊ അത് എന്താണ്, ആ ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് ആ പരമ ദിവ്യോത്തമ പുരുഷനെന്ന് സത്യം അറിയാനായിട്ട് കഴിയുള്ളൂ. അപ്പൊ ആ ഭക്തി കൊണ്ട് തന്നെ ഭഗവാനെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പൊ നമ്മൾ അത്രയും പരിപൂർണതയിലേക്ക് എത്തണം. നമ്മുടെ സ്വഭാവം കൊണ്ട്, ചിന്ത കൊണ്ട്, പ്രവൃത്തി കൊണ്ട്. എല്ലാ കർമ്മങ്ങളിൽ നിന്ന് നമ്മൾ പൂർണ്ണമായിട്ട്, ഭൗതികപരമായിട്ടുള്ള എല്ലാ കർമ്മങ്ങളും പൂർണ്ണമായിട്ട് നിലച്ചെങ്കിൽ മാത്രമേ, എല്ലാ കർമ്മങ്ങളും എന്താണ് ഭഗവാനായിക്കൊണ്ട് അർപ്പിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഭൗതിക ലോകത്തു നിന്ന് പൂർണ്ണമായിട്ട് രക്ഷ നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. 56-ാമത്തെ ശ്ലോകം. അതുകൊണ്ടാണ് കൃഷ്ണശാസ്ത്രത്തെ പറ്റി പൂർണ്ണ ജ്ഞാനം നേടണം. പൂർണ്ണമായിട്ടുള്ള ജ്ഞാനത്തെ നേടിയവർക്ക് മാത്രമേ ആത്മീയ സാമ്രാജ്യം പോകാനുള്ള അർഹത നമുക്ക് ലഭിക്കുള്ളൂ എന്ന് പറയുന്നത്. 56-ാമത്തെ ശ്ലോകം. സർവകർമാണ്യപി സദാ കുർവണോ മദ്വ്യാപാശ്രയഃ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതുതരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തർ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. അപ്പൊ എപ്പോഴും ഭഗവാനെ കുറിച്ച്, കാരണം ഇത്ര നാളും ഭൗതിക വിഷയങ്ങളിൽ മുഴുകിയിരുന്നപ്പോ എപ്പോഴും ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രമായിരുന്നു അനുഭവം. ഇത് അനുഭവിച്ച് മടുത്തു. എന്നാൽ ആ കൃഷ്ണാവബോധത്തിൽ മുഴുകാൻ തുടങ്ങി, ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ തുടങ്ങി, ഭഗവാന്റെ നാമം ജപിക്കാൻ തുടങ്ങി, അതും ശ്രദ്ധയോടെ, എല്ലാം ആത്മാർത്ഥമായിട്ട് ശ്രദ്ധയോടെ ചെയ്യാൻ തുടങ്ങിയപ്പോ തൊട്ട് അനുഭവങ്ങളിൽ മാറ്റം വരാൻ തുടങ്ങി. നിരന്തരം ഭഗവാനെ സ്മരിച്ചുകൊണ്ട് എല്ലാത്തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നല്ലോ, ഏത് തരത്തിലുള്ള പ്രവൃത്തി ചെയ്തു കൊള്ളട്ടെ, പക്ഷെ ഭഗവാനെ മാത്രം ആശ്രയിക്കും, ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഭഗവാന്റെ വിശുദ്ധ ഭക്തര്. എന്താണ് അവരെ വിശുദ്ധ ഭക്തരെന്ന് പറയാൻ കാരണം? അവര് ഭൗതിക തലത്തിലുള്ള എല്ലാ കർമ്മങ്ങൾക്കും അതീതരായി കഴിഞ്ഞു. അവരുടെ ശരീരം ഈ ഭൂമിയിൽ ഉണ്ടെന്നേ ഉള്ളൂ. അവർ ആ ശരീരം ഉപയോഗിച്ച് യാതൊരു തരത്തിലുള്ള ഭൗതിക കർമ്മങ്ങൾ ചെയ്യുന്നില്ല. ഭൗതികപരമായിട്ടുള്ള ആഗ്രഹങ്ങളും അവരുടെ ഇന്ദ്രിയങ്ങളിലോ ശരീരത്തിലോ വെച്ച് പുലർത്തുന്നില്ല. അവർക്ക് ആഗ്രഹങ്ങളില്ല, ആസക്തിയും ഇല്ല ഒന്നിനോടും. അവർക്ക് ആസക്തി ഭഗവാനോട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അവരെ വിശുദ്ധരെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ആഗ്രഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ നമ്മുടെ ശരീരം മാലിന്യം പൂണ്ടതാണ്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ മാലിന്യം പൂണ്ടതാണ്. അപ്പൊ ഈ മാലിന്യത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണം, അതാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചിരിക്കുകയും ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുന്നവരുമാണ് വിശുദ്ധ ഭക്തർ എന്ന് പറയുന്നത്. അവര് ജീവിച്ചിരിക്കെ തന്നെ മുക്താവസ്ഥയിലാണ്. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് മോക്ഷപ്രാപ്തിയിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഭക്തൻ എന്റെ കാരുണ്യത്താലും ഭഗവാന്റെ സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ ഭഗവാന്റെ ധാമത്തെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. 58-ാമത്തെ ശ്ലോകം. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദത്തരിഷ്യസി അധചേത്വമഹങ്കാരാൻ നശ്രോഷ്യസി വിനങ്ഷ്യസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. അപ്പം ഭഗവാനെ കുറിച്ച് എപ്പോഴും ബോധത്തോടുകൂടി ഈ പ്രതികർമ്മങ്ങളുടെയൊക്കെ നിയമം മനസ്സിലാക്കിക്കൊണ്ട്, ഇത് നമ്മളെ ഇവിടെ കൂടുതൽ ബന്ധിക്കും. ഈ ഭൗതിക ലോകത്തിന്റെ നശ്വരമായിട്ടുള്ള ഈ ലോകത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി, ജന്മ മൃത്യു ജരാവ്യാധികൾ മാത്രമുള്ള ശാശ്വതമല്ലാത്ത ഈ ലോകത്തിന്റെ ആ ഒരു അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട്, ഭഗവാനെയും കുറിച്ചും കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ട് എപ്പോഴും ഭഗവാനെ കുറിച്ച് പൂർണ്ണ ബോധത്തോടുകൂടി പൂർണ്ണ ജ്ഞാനത്തോടുകൂടി ഇരുന്നാൽ ഭഗവാന്റെ അനുഗ്രഹം, ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ ഈ ലോകത്തിലെ സർവ്വവിധ ക്ലേശങ്ങളെ അതിജീവിച്ചിട്ട് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഇത്രയൊക്കെ മനസ്സിലാക്കിയിട്ടും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് അതിൽ ശ്രദ്ധ കൊടുക്കാതെ, അതിൽ താല്പര്യമില്ലാതെ വീണ്ടും വിദ്യാഹങ്കാരം കൊണ്ട് ആ ഭൗതിക ലോകത്തിന്റെ വിഷയങ്ങളിലേക്ക് പെട്ടുപോയാൽ സർവനാശം തന്നെയാണ് ഫലം. കാരണം വീണ്ടും മോശം പ്രവൃത്തിയിലേക്ക് പോകും. മോശം പ്രവൃത്തിയിലേക്ക് പോയാൽ പിന്നെ തിരിച്ചൊരു ജ്ഞാനം അനുഭവിക്കാനായിട്ടുള്ള ഒരു ജന്മം കിട്ടില്ല. അത്രയേ ഉള്ളൂ അതിന്റെ കാര്യം. അതാണ് സർവനാശം എന്ന് പറയുന്നത്. 61-ാമത്തെ ശ്ലോകം. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രരൂഢാനി മായയാ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു.
ഓരോ ജീവാത്മാക്കളുടെയും പൂർവ്വജന്മ കർമ്മങ്ങൾക്കനുസരിച്ചിട്ട് അവർക്ക് അവരവർ ചെയ്തു വെച്ചിരിക്കുന്ന യോഗ്യതയ്ക്കനുസരിച്ചിട്ട് അവരവർക്ക് ഓരോ ജന്മങ്ങൾ കൊടുക്കുന്ന, ഓരോ ശരീരവും ഓരോ പരിതസ്ഥിതിയും കൊടുത്ത് ഓരോ സാഹചര്യത്തിൽ അവർക്ക് ജന്മം കൊടുക്കുന്നതിന് ആരാണ് അത്? അവർ എല്ലാവരുടെ ഹൃദയത്തിൽ ഇരിക്കുന്ന പരമാത്മാവാണ്. കാരണം ഭഗവാനാണ് ഓരോ ജീവാത്മാവിന്റെ കർമ്മങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെ? ഓരോ ജീവാത്മാക്കൾ എന്തൊക്കെ കർമ്മങ്ങൾ മുൻജന്മങ്ങളിൽ ചെയ്തു, ഇപ്പൊ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നതനുസരിച്ച് അവർക്കൊക്കെ അവർക്ക് യോഗ്യമായിട്ടുള്ള രീതിയിലുള്ള ശരീരവും ജന്മവും കൊടുക്കുന്നതിന് ഭഗവാനാണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ചെയ്യുന്ന ഇതൊക്കെ എന്താണ്? ഭൗതിക ശക്തി, ഭൗതിക പ്രകൃതിക്ക് ഇതിന് പ്രേരണ കൊടുക്കുന്നതും ഭഗവാനാണ്. അപ്പൊ ഒരു യന്ത്രം പോലെ ഈ കർമ്മം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നത് ഇതെല്ലാവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ആ ഭഗവാൻ തന്നെയാണ്. ഇതെല്ലാം ഭൗതിക ശക്തിയാൽ നിർമ്മിതമായിട്ടുള്ള ഒരു യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നതും ഭഗവാനാണ്. 62ാമത്തെ ശ്ലോകം. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. അപ്പൊ എല്ലാ സർവഭൂത ഹൃദയസ്ഥനായിട്ടുള്ള പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാന് സ്വയം സമർപ്പിക്കണം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭഗവാന് സ്വയം സമർപ്പിക്കണം, ആത്മാർപ്പണം ചെയ്യണം. അപ്പം ഭഗവാന്റെ പ്രസാദം കൊണ്ട് മാത്രമേ നമുക്ക് യഥാർത്ഥമായിട്ടുള്ള പരമമായിട്ടുള്ള ശാന്തി നേടാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഇപ്പം വസിക്കുന്ന ഈ ലോകത്ത് നമ്മൾ എന്തൊക്കെ തരത്തിലുള്ള സന്തോഷം അന്വേഷിച്ചു പോയാൽ, എന്തൊക്കെ തരത്തിലുള്ള ആനന്ദം നമ്മൾ അന്വേഷിച്ചു പോയാലും നമുക്ക് ഒരിക്കലും ഇവിടുന്ന് ശാശ്വതമായിട്ടുള്ള ഒരു സുഖം, ഒരു കർമ്മത്തിലൂടെ നമ്മൾ ഒരു സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യും. ഒരിക്കലും നമുക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു തരത്തിലുള്ള ഒരു സുഖമോ സമാധാനമോ സന്തോഷമോ നമുക്ക് ഇവിടുന്ന് ഒരു തരത്തിലുള്ള കർമ്മം കൊണ്ടും നമുക്ക് ലഭിക്കില്ല. അപ്പൊ പരമമായിട്ടുള്ള ശാന്തി നേടണമെങ്കിൽ എന്താണ്? പരമപുരുഷനായിട്ടുള്ള ഭഗവാന് ആത്മാർപ്പണം ചെയ്യണം, സ്വാത്മാർപ്പണം ചെയ്യണമെങ്കിൽ മാത്രമേ നമുക്ക് പരമമായിട്ടുള്ള ശാന്തി നേടാനായിട്ട് സാധിക്കുള്ളൂ. അതിലൂടെ നമുക്ക് എന്താണ്? ശാശ്വതമായിട്ടുള്ള നമ്മുടെ വ്യക്തിത്വം നമുക്ക് തിരിച്ചു കിട്ടും. ഇപ്പൊ നമ്മുടെ യഥാർത്ഥ വ്യക്തിത്വത്തിലല്ല നമ്മൾ നിൽക്കുന്നത്. നമ്മളിങ്ങനെ നിരന്തരം ഓരോ ശരീരങ്ങളിലൂടെ ഇങ്ങനെ ഈ ഭൂമിയിൽ ഇങ്ങനെ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ആത്മാവാകുന്ന നമ്മുടെ ആ വ്യക്തിത്വത്തിലേക്ക് പോകണം. നമ്മള് ഭഗവാന്റെ ധാമത്തിലേക്ക്, ആ ആധ്യാത്മിക വ്യക്തിത്വത്തോടു കൂടി നമുക്ക് ആ പരമപദ പ്രാപ്തിയിലേക്ക് എത്തണം. 63ാമത്തെ ശ്ലോകം. ഇതിതേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയ വിമൃശൈത്യദശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതം എന്തെന്ന് തോന്നുന്നതോ അത് ചെയ്യുക. അപ്പം ഭഗവാൻ പറഞ്ഞു കൊടുക്കാനുള്ള എല്ലാ ജ്ഞാനത്തെക്കുറിച്ചും അർജുനന്റെ നല്ലത് വരണം എന്ന് കരുതിക്കൊണ്ട് എല്ലാം വളരെ രഹസ്യമായിട്ടുള്ള ജ്ഞാനം, ഭക്തിയുടെ സേവനത്തിനെ കുറിച്ച് ഭഗവാൻ വളരെ രഹസ്യമായിട്ടുള്ള ആ ജ്ഞാനം അർജുനന് പറഞ്ഞു കൊടുത്തു. പിന്നെ ഭഗവാൻ പറയുകയാണ്, നിനക്ക് സമഗ്രമായിട്ട് നീ നന്നായിട്ട് ആലോചിച്ചിട്ട് നിനക്ക് ഹിതം എന്തെന്ന് ചെയ്യുക. ഭഗവാൻ ഒന്നിനും നിർബന്ധിക്കുന്നില്ല, അല്ലെ? നിനക്ക് ഹിതം എന്തെന്ന് യഥേച്ഛസി തഥാ കുരു. അതായത് നിനക്ക് ഇഷ്ടം എന്ത്, നിനക്ക് നിന്റെ അഭിപ്രായം എന്താണോ, ഞാൻ പറഞ്ഞു തരേണ്ടതെല്ലാം നിനക്ക് പറഞ്ഞു തന്നു. ഇനി നിനക്ക് എന്താണോ ഹിതം എന്ന് തോന്നുന്നത് അത് ചെയ്യുക എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്കും കൂടെ ഉള്ള അപ്പം ഓരോ ജീവാത്മാവിനും ഭഗവാൻ എല്ലാ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീണ്ടും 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 ഭൗതിക സുഖങ്ങളിൽ ആസക്തി ഉണ്ടോ? കർമ്മം എന്താണ്? ഫലം ആഗ്രഹിച്ച് കർമ്മം ചെയ്യാനാണോ നിങ്ങൾക്ക് താല്പര്യം? നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതൊന്നും താല്പര്യമില്ല, വിശ്വാസമില്ല, ഇതൊന്നും എന്താണ് അനുഷ്ഠിക്കാൻ താല്പര്യമില്ല. നിങ്ങൾക്ക് വീണ്ടും ഭൗതിക വിഷയങ്ങളിൽ കുടുങ്ങിക്കൊണ്ട് ഭൗതിക വിഷയങ്ങൾ ആസ്വദിച്ചുകൊണ്ട് കർമ്മഫലത്തെ ആസ്വദിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ജനന മരണ ചക്രത്തിൽ ഇത് ഈ ശരീരത്തിൽ ഇരിക്കുന്നു, ഇനി ജനിക്കോ മരിക്കോ എന്നൊന്നും അറിയത്തില്ല, ആകെ ഈ ഒരു ജീവിതമല്ലേ ഉള്ളൂ എന്നൊക്കെ പറയുന്നവരുണ്ട്. അങ്ങനെയാണോ? ശരി, അങ്ങനെ ജീവിച്ചോളൂ, ഭഗവാന് യാതൊരു പ്രശ്നവുമില്ല. ഇനി അതല്ല, ഭഗവാൻ പറഞ്ഞത് അതേപടി മനസ്സിലാക്കി വിശ്വസിച്ചുകൊണ്ട് ആ കൃഷ്ണാവബോധത്തിലേക്ക് മുന്നോട്ട് നീങ്ങാനാണോ താല്പര്യം? തീർച്ചയായിട്ടും ഭഗവാന് അവർക്കും വേണ്ടുന്ന എല്ലാ സഹായം ചെയ്തു കൊടുക്കും. മറ്റുള്ളവർക്കും എനിക്ക് താല്പര്യമില്ല, എനിക്ക് ഈ ഭൗതിക സുഖങ്ങളൊക്കെ ആസ്വദിച്ച് മതിയായിട്ടില്ല, എനിക്ക് ഇനി ജന്മം ഉണ്ടോ അതൊന്നും എനിക്കറിയില്ല, പക്ഷെ എനിക്ക് സുഖങ്ങളൊക്കെ ആസ്വദിക്കണം, എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഈ ഒരു മനോഭാവമാണോ? തീർച്ചയായിട്ടും ഭഗവാൻ അതിനും അവർക്ക് അവസരം കൊടുക്കുന്നു. ഭഗവാൻ ആരെയും ഒന്നിനും നിർബന്ധിക്കുന്നില്ല. ഓരോ ജീവാത്മാക്കൾക്കും അവർക്ക് സ്വാതന്ത്ര്യം ഭഗവാൻ പൂർണ്ണമായിട്ടും കൊടുത്തിരിക്കുന്നു. അതാണ് ഇവിടെ ഇങ്ങനെ അർജുനനോട് പറയുന്നത്. ഞാൻ പറഞ്ഞു തരാനുള്ള കാര്യങ്ങൾ എല്ലാ ജ്ഞാനവും അതീവ രഹസ്യമായിട്ടുള്ള ഈ ജ്ഞാനം, കർമ്മജ്ഞാനത്തെക്കുറിച്ച്, എന്താണ് ജ്ഞാനയോഗത്തെക്കുറിച്ച്, കർമ്മയോഗത്തെക്കുറിച്ച്, ഭക്തിയോഗത്തെക്കുറിച്ച്, ഈ 3 യോഗത്തെക്കുറിച്ച് ഞാൻ സവിസ്തരം പ്രതിപാദിച്ചു തന്നു. ശരീരം എന്ത്, ആത്മാവെന്ത്, ശരീരത്തിന്റെ നാശത്തെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കേണ്ട, ആത്മാവ് നാശമില്ലാത്തവനാണ്, അത് എന്റെ അംശമാണ് എന്നെല്ലാം പറഞ്ഞു കൊടുത്തു. ഇനി എന്താണ് നിനക്ക് ഹിതം എന്ന് തോന്നുന്നത് ചെയ്യുക. ഇത് എല്ലാ ജീവാത്മാക്കളോടും ഭഗവാൻ പറയുന്നതാണ്. ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ജനിക്കുകയും മരിക്കുകയും ചെയ്യാനാണെങ്കിൽ ശരി, അങ്ങനെ തന്നെ ചെയ്തുകൊള്ളും. അവരുടെ ഇഷ്ടത്തിന് ഭഗവാൻ വിട്ടു. ഭഗവാന്റെ അടുത്തേക്ക് പോകാനാണെങ്കിൽ ഭഗവാൻ അതിനും അവരെ സഹായിക്കും. നമുക്ക് തോന്നുന്നത് എന്തോ ചെയ്യുക എന്നാണ്. 65ാമത്തെ ശ്ലോകം. മന്മനാഭവമദ്ദലം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളാണ്. മന്മനാഭവമദ്ഭക്തോ മധ്യാജീമാം നമസ്കുരു മാമേ വൈശസി
സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ. എപ്പോഴും എന്നെ ഓർക്കുക. എങ്ങനെയാണ് ഭക്തിയുത സേവനം അനുഷ്ഠിക്കേണ്ടതെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ പ്രിയപ്പെട്ടവനാണ് നീ. അപ്പം ഭഗവാൻ പറയാണ്, ഭഗവാനെ എപ്പോഴും ഓർക്കണം, ഭഗവാന്റെ ഭക്തനാകണം, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യണം. അങ്ങനെ ചെയ്തു പോന്നാൽ, നിരന്തരമായിട്ട് അങ്ങനെ ചെയ്തു പോന്നാൽ ഉറപ്പായിട്ട് നമ്മൾ ഭഗവാന്റെ ധാമത്തെ പ്രാപിക്കും, ആ പരമപദത്തെ പ്രാപിക്കും എന്ന് പറയാം. ഈ ഭഗവത്ഗീതയുടെ അന്തസത്ത എന്ന് പറയുന്ന ശ്ലോകമാണ് ഈ 66-ാമത്തെ ശ്ലോകം. അതുകൊണ്ട് എല്ലാ ധർമ്മങ്ങളെയും ത്യജിച്ചുകൊണ്ട് ആ ഭഗവാന് സർവാത്മന ആത്മാർപ്പണം ചെയ്യാനായിട്ടാണ് പറയുന്നത്. അപ്പം സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപപ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട. അപ്പം എല്ലാ കർമ്മങ്ങളും എല്ലാ പാപഫലങ്ങളിൽ നിന്നും മുക്തനായിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ സേവിക്കാനായിട്ട്, ഭഗവാനെ ശരണാഗതി പ്രാപിക്കാനായിട്ട് നമുക്ക് തോന്നുകയുള്ളൂ. അപ്പൊ എല്ലാ കർമ്മങ്ങളിൽ നിന്നും മുക്തനായിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട് തോന്നുകയുള്ളൂ. അപ്പം എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തി നേടുന്നതിന് മുമ്പ് ഭഗവാന് ആത്മാർപ്പണം ചെയ്യുക എന്ന പ്രക്രിയ ഒരിക്കലും സാധ്യമല്ല. അപ്പം ഭഗവാനെ കുറിച്ചുള്ള ആ ജ്ഞാനം മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ ധർമ്മങ്ങളെയും ത്യജിച്ചുകൊണ്ട് ഭഗവാനിൽ ശരണം തേടുക. എല്ലാ ധർമ്മങ്ങളെയും ത്യജിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതും അല്ലാന്ന് നമ്മൾ മനസ്സിലാക്കി. കർമ്മം ചെയ്യണം, നമുക്ക് ചെയ്യേണ്ട നമ്മുടെ നിയത കർമ്മങ്ങൾ അനുഷ്ഠിക്കുക, അത് ഭഗവാനായിട്ട് സമർപ്പിക്കുക എന്നുള്ളതാണ് ത്യജിക്കുക എന്ന് പറയുന്നത്. എല്ലാതും A to Z കാര്യങ്ങൾ നമ്മുടെ വാക്കുകൊണ്ടും ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ നമ്മൾ ചെയ്യേണ്ട എല്ലാ കർമ്മങ്ങളും ഭഗവാനായിട്ട് അർപ്പിച്ചുകൊണ്ട്, ഒന്നിനും ഫല ആസക്തി കൂടാതെ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പം എല്ലാ സർവ്വധർമ്മങ്ങളെയും ത്യജിച്ചതിന് തുല്യമായി. അല്ലാതെ ഒന്നും ചെയ്യരുത്, കടമകളും കർത്തവ്യങ്ങളും ഒക്കെ നിർവഹിക്കുക തന്നെ വേണം. പക്ഷെ അതെല്ലാം ത്യജിച്ചുകൊണ്ട് ഭഗവാനിൽ ശരണം തേടുക. പൂർണ്ണ ശരണാഗതി നേടിക്കഴിഞ്ഞാൽ എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നും നമുക്ക് മോചനം നേടുന്നു. അപ്പം പിന്നീട് ഒരു കർമ്മങ്ങളുടെ ഫലങ്ങളും നമ്മളെ ബാധിക്കുന്നില്ല. അപ്പം ഇതാണ് ഭഗവത്ഗീതയുടെ അന്തസത്ത എന്ന് പറയുന്ന ആ ശ്ലോകം. ഭഗവാനോട് അർജുനനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഭഗവാനെ പൂർണ്ണമായിട്ടും ശരണാഗതി നേടുന്നതിലൂടെ നമ്മൾക്ക് എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും ഭഗവാൻ നമ്മളെ മോചിപ്പിക്കും. അതിനാൽ ഭയപ്പെടേണ്ട. അതുകൊണ്ട് ആ ഭക്തിയുത സേവനത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. ഇദം പരമം ഗുഹ്യം മദ്ഭക്തേഷ്വഭിധാസ്യതി ഭക്തിം മയി പരാം കൃത്വാ മാമേ വൈഷ്യത്യ സംശയഃ. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ഈ ജ്ഞാനത്തെ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവര് ആ ശുദ്ധ ഭക്തിയുത സേവനം നിശ്ചയമായിട്ടും ലഭിക്കും. അങ്ങനെ അയാൾ ഭഗവാനിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് ഏറ്റവും പരമമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നു. 69-ാമത്തെ ശ്ലോകം. നചത്തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃത്തമഃ ഭവിതാന ചമേ തസ്മാദന്യ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഉണ്ടാവുകയും ഇല്ല. അപ്പം ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർക്ക് ഉപദേശിച്ചു കൊടുക്കുന്ന ഒരു ഭക്തനെയാണ് ഭഗവാന് ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ളത് എന്ന് പറയുന്നു. അടുത്തത് 70-ാമത്തെ ശ്ലോകം. അധ്യേഷദേ ച ഇമം ധർമ്മ്യം സംവാദമാവയോ ജ്ഞാനയജ്ഞേന തേനാഹമിഷ്ട്യാമിതി മേ മതിഹി. നമ്മൾ തമ്മിൽ നടത്തുന്ന ഈ പരിപാവനമായ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പം ഭഗവാൻ അർജുനൻ പറഞ്ഞു കൊടുക്കുന്ന ഈ ജ്ഞാനത്തെ മനസ്സിലാക്കി പഠിച്ച് അറിയുന്നവരെന്താണ്? ബുദ്ധി കൊണ്ട്. കാരണം അവർ ബുദ്ധിയോഗത്തിലാണ്, കൃഷ്ണാവബോധത്തിലാണ്. അപ്പം അസൂയ എന്താണ് എപ്പോഴും ഭഗവാനെ ആരാധിക്കും. കാരണം അവർക്ക് ഈ ജ്ഞാനമെല്ലാം മനസ്സിലാക്കി, എല്ലാ രഹസ്യങ്ങളും, ആ ഭക്തിയുത എല്ലാ ജ്ഞാനത്തിലും വെച്ച് ഏറ്റവും ഉത്തമമായിട്ടുള്ള ആ ജ്ഞാനം എന്ന് പറയുന്നത് ഭക്തി യോഗമാണ്. എല്ലാ യോഗങ്ങളിലും വെച്ച് ഉത്തമമായിട്ടുള്ള ഭക്തി യോഗത്തിന്റെ രഹസ്യത്തെക്കുറിച്ച് ഭഗവാൻ പറഞ്ഞു തന്നു. അപ്പൊ ഭക്തിയോഗം അനുഷ്ഠിക്കുക എന്നുള്ളതാണ് ബുദ്ധിയോഗം എന്ന് പറയുന്നത്. ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നു. അപ്പൊ നമ്മുടെ ബുദ്ധി കൊണ്ട് ഭഗവാനെ അർപ്പിക്കണം. അങ്ങനെ ആ ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുന്നു എന്ന് പറയുകയാണ്. അടുത്തത് 71, 72, 73 ശ്ലോകങ്ങള്. കച്ചിദേതശ്രുതും പാർത്ഥത്വൈകാഗ്രേണ ചേതസ കച്ചിദജ്ഞാന സമ്മോഹന പ്രണഷ്ടസ്തേ ധനഞ്ജയാം. അർജുന ഉവാച നഷ്ടോ മോഹസ്മൃതിർലബ്ധ ത്വത്പ്രസാദാന്മയാച്യുതം സ്ഥിതോസ്മി ഗത സംഗേ സന്ദേഹ കരിഷ്യേ വചനം തവ. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുള്ളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കേണ്ടതെല്ലാം പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ചോദിക്കുകയാണ്, കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഞാൻ പറഞ്ഞതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? നിന്റെ അജ്ഞാനത്തിൽ നിന്നുള്ളവായിട്ടുള്ള നിന്റെ വ്യാമോഹങ്ങളൊക്കെ നീങ്ങിയില്ലേ എന്ന്. അപ്പൊ അർജുനൻ പറയുകയാണ്, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത,
വീഴ്ച പറ്റാത്തവനെ എന്ന് ഭഗവാനെ സംബോധന ചെയ്യുന്നു. ഇപ്പോൾ എന്റെ വ്യാമോഹമെല്ലാം തീർന്നു, അങ്ങയുടെ കരുണ കൊണ്ട് എന്റെ ബുദ്ധി തിരിച്ചു കിട്ടിയിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് ഞാനിത് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു എന്ന് പറയുന്നു. അർജുനന്റെ അജ്ഞാനത്തിൽ നിന്നുള്ളതായിട്ടുള്ള എല്ലാ വ്യാമോഹവും ഇപ്പോൾ നീങ്ങി, എല്ലാം നീങ്ങി ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അർജുനനായിട്ടുള്ള ബുദ്ധിയോഗം അല്ലെങ്കിൽ ആ ബുദ്ധി തിരിച്ചു കിട്ടി, കൃഷ്ണാവബോധത്തിലേക്കുള്ള ഒരു ബുദ്ധി തിരിച്ചു കിട്ടി. ഇപ്പോൾ ഞാൻ ദൃഢനും സംശയരഹിതനാണ്. അർജുനന്റെ എല്ലാ സംശയങ്ങളും നീങ്ങി, ഇനി ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് അങ്ങ് പറയുന്നത് പോലെ പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് അർജുനൻ ഭഗവാനോട് പറയുകയാണ്. ഇതെല്ലാം കേട്ട സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയുകയാണ്, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമയിൽ കൊള്ളിക്കുന്നു എന്ന് ധൃതരാഷ്ട്രോട് സഞ്ജയൻ പറയുകയാണ്. കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ആ സംഭാഷണം വളരെ അത്ഭുതകരമായിട്ടുള്ള സംഭാഷണം, ആ സന്ദേശം എന്നെ ആകെ എന്റെ മനസ്സിനെ കോൾമയിൽ കൊള്ളിക്കുന്നു എന്ന്. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചു. വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്കത് കേൾക്കാൻ ഇടവന്നു. അപ്പൊ യോഗേശ്വരനായ ഭഗവാൻ കൃഷ്ണൻ, ആ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാന് അർജുനൻ ഉപദേശിച്ചിട്ടുള്ള ഈ പരമരഹസ്യം വ്യാസദേവന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് എനിക്കിത് നേരിട്ട് കേൾക്കാനായിട്ട് സാധിച്ചതെന്ന് വളരെ നന്ദിയോട് കൂടിയിട്ട് സഞ്ജയൻ അവിടെ പറയുന്നു. അപ്പൊ കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദ പുളകിതനാകുന്നു അല്ലയോ രാജാവ് എന്ന് ധൃതരാഷ്ട്രോട് സഞ്ജയൻ പറയുകയാണ്. അപ്പം അവരുടെ ഈ അത്ഭുതകരമായിട്ടുള്ള ഈ സംവാദം, ഈ പുണ്യമായിട്ടുള്ള സംവാദം അത് ഓർക്കും തോറും ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു, ഓരോ കാര്യങ്ങളും ഓർത്തോർത്ത് സഞ്ജയന് ആനന്ദം കൊണ്ട് അദ്ദേഹം ആനന്ദ പുളകിതനാകുന്നു എന്ന് ധൃതരാഷ്ട്രോട് പറയുന്നു. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷം ഉണ്ടാകുന്നു. ഭഗവാന്റെ രൂപത്തെക്കുറിച്ച്, ഭഗവാന്റെ എല്ലാ രൂപങ്ങളും സഞ്ജയനും കണ്ടു അല്ലേ. ഭഗവാന്റെ വിശ്വരൂപവും കണ്ടു, ചതുർബാഹു രൂപവും കണ്ടു, ശ്യാമസുന്ദര രൂപത്തിൽ ഇപ്പം ഭഗവാനെ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പം ഭഗവാന്റെ ആ രൂപങ്ങളെല്ലാം ഓർക്കും തോറും, ആ രൂപത്തെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും അദ്ദേഹത്തിന് വിസ്മയവും അത്ഭുതവും കൊണ്ട് അദ്ദേഹത്തിന് സന്തോഷം, അദ്ദേഹത്തിന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആ ഒരു അവസ്ഥയിലാണ് അദ്ദേഹം, ആ ആനന്ദം കൊണ്ട്. 78ാമത്തെ ശ്ലോകം. യത്ര യോഗേശ്വര കൃഷ്ണോ തത്ര പാർത്ഥ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവാത് നീതിർമതിർമമാം. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത് എന്നാണ് എന്റെ അഭിപ്രായം. അപ്പം എന്നിട്ട് സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയുകയാണ്. അവിടെ ചെറുതായിട്ട് ധൃതരാഷ്ട്രക്ക് സൂചനയും കൊടുക്കുന്നുണ്ട്, ധൃതരാഷ്ട്രക്ക് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഇവിടെ വിജയം പാണ്ഡവർക്ക് തന്നെയാണ്, നിങ്ങളെ കുരുവംശജരൊക്കെ നശിക്കുമെന്ന് ഒരു സൂചനയും കൂടെ ധൃതരാഷ്ട്രക്ക് പൂർണ്ണമായിട്ട് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പൊ എവിടെയാണോ യോഗേശ്വരനായിട്ടുള്ള ഭഗവാൻ ഉള്ളത്, വില്ലാളി വീരനായിട്ടുള്ള അർജുനൻ എവിടെയാണുള്ളത്, അവരുടെ ഭാഗത്താണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. അപ്പം പാണ്ഡവരുടെ ഭാഗത്ത് തന്നെയാണ് നീതി, അവർക്ക് തന്നെ വിജയം സുനിശ്ചിതമാണെന്ന് സഞ്ജയൻ ഇവിടെ ഉറപ്പിച്ച് ധൃതരാഷ്ട്രോട് പറയുകയാണ്. ഇതാണ് എന്റെ അഭിപ്രായം എന്ന് പറയുന്നു. അപ്പം ഈ കൃഷ്ണാർജുനന്മാരുടെ ആ പുണ്യമായിട്ടുള്ള സംവാദം എല്ലാം കേട്ട് കഴിഞ്ഞ് അതിൽ ആനന്ദപുളകിതനായിക്കൊണ്ട് ഭഗവാന്റെ ആ മനോഹര രൂപത്തെ വീണ്ടും വീണ്ടും ഓർത്തുകൊണ്ട് ആ ഭക്തി കൊണ്ട് സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയുകയാണ്, കൗരവർക്ക് തീർച്ചയായിട്ടും നാശം തന്നെയാണ് ഫലം. നീതി പാണ്ഡവരുടെ പക്ഷത്താണ്, ഭഗവാൻ പാണ്ഡവരുടെ പക്ഷത്താണ്. വില്ലാളി വീരനായിട്ടുള്ള അർജുനൻ ധർമ്മിഷ്ഠൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഐശ്വര്യദേവതയും വിജയവും അസാധാരണമായിട്ടുള്ള എല്ലാ ശക്തിയും നീതിയും ഒക്കെ എല്ലാം കൊണ്ടും പാണ്ഡവരുടെ പക്ഷത്ത് അവർക്ക് വിജയം സുനിശ്ചിതമാണ്. ഇതാണ് എന്റെ അഭിപ്രായം എന്ന് ധൃതരാഷ്ട്രക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. ധൃതരാഷ്ട്രോട് പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നമുക്ക് ഇന്ന് ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കാം. ഹരേ കൃഷ്ണ. വഞ്ചാകൽപതരുഭ്യസ്സ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്. ശ്രീല പ്രഭാത് കി ജയ്. ഗുരു മഹാരാജ്